കണ്ടല്ല പാപത്തെ ചെയ്യുന്ന ഗോപാല കാമിനി കാമുക എൻപര ദൈവമേ കൈതൊഴുന്നേ. ഔപമ്യമില്ലാത്ത രൂപ സൗന്ദര്യത്തെ ആകാംക്ഷയോടു ഞാൻ കൈതൊഴുന്നേ. അമ്പയും അച്ഛനും മറ്റു ബന്ധുക്കളും അംബുജാക്ഷഭവൻ കൈതൊഴുന്നേ. അന്തകൻ വന്നെന്നെ ഹന്ത വിളിക്കുവാൻ അന്തികെ കാണുവാൻ കൈതൊഴുന്നേ. ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മിനി മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ ചൊല്ലാം. ഓക്കെ മാതാജി ചൊല്ലിക്കണം. ഹരേ കൃഷ്ണ. നീലമേഘ ശ്യാമാരാധേ ഗോപാല നിത്യാനന്ദമൂർത്തേ രാധേ ഗോപാല. നീലമേഘ ശ്യാമാരാധേ ഗോപാല നിത്യാനന്ദമൂർത്തേ രാധേ ഗോപാല. ശംഖചക്ര ഗദാധാരി രാധേ ഗോപാല ജയ് രാധേ ഗോപാല ജയ് രാധേ രാധേ ഗോപാല നിത്യാനന്ദമൂർത്തേ രാധേ ഗോപാല. നീലമേഘ ശ്യാമ രാധേ ഗോപാല നിത്യാനന്ദമൂർത്തേ രാധേ ഗോപാല. നന്ദകുമാര നവനിത ചോര രാധേ ഗോപാല ജയ് രാധേ ഗോപാല ജയ് രാധേ രാധേ ഗോപാല നിത്യാനന്ദമൂർത്തേ രാധേ ഗോപാല. നീലമേഘ ശ്യാമ രാധേ ഗോപാല നിത്യാനന്ദമൂർത്തേ രാധേ ഗോപാല. നീലമേഘ ശ്യാമ രാധേ ഗോപാല ജയ് രാധേ ഗോപാല ജയ് രാധേ രാധേ ഗോപാല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും കീർത്തനം ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ചൊല്ലാം മാതാജി. ചൊല്ലിക്കണം മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. എന്നാണു ഞാനിനി കാണുന്നതെന്നാണ് നന്ദകുമാരന്റെ ദിവ്യരൂപം. എന്നാണ് എനിക്കതിനുള്ളൊരനുഗ്രഹം എന്നാണ് അവിടുന്നു തന്നിടുന്നു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പീലി തിരുമുടി കെട്ടിയതിൽ ചില മാലകൾ ചാർത്തി ഞാൻ എന്നു കാണും. തിരുനെറ്റി തന്നിലണിഞ്ഞൊരു ഗോപിയും തിരുനാസികയും ഞാൻ എന്നു കാണും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. സുന്ദരമാമുഖം മന്ദഹാസങ്ങളും ദന്തപ്രകാശവുമെന്നു കാണും. തങ്കപ്രഭ പോലെ മിന്നും കവിൾത്തടം പങ്കജ നേത്രവുമെന്നു കാണും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. തൃക്കഴുത്തിങ്കലെ കൗസ്തുഭരത്നവും തൃക്കൈകൾ രണ്ടും ഞാൻ എന്നു കാണും. മകരകുണ്ഡലങ്ങളേറ്റം വിളങ്ങുന്ന തൃക്കാതു രണ്ടും ഞാൻ എന്നു കാണും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മഞ്ഞപ്പട്ടാടഞ്ഞൊറിഞ്ഞങ്ങൊടുത്തതും മഞ്ജുള ഗാത്രവുമെന്നു കാണും. ശ്രീവാസുദേവന്റെ ഭക്തപക്ഷസിങ്കൽ വനമാല ചാർത്തി ഞാൻ എന്നു കാണും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഈരേഴുലകങ്ങൾക്കാധാരമായുള്ള നാരായണനെ ഞാൻ എന്നു കാണും. തൃപ്പാദ പത്മങ്ങളെന്നു കാണും. ജീവിതത്തിങ്കേലൊരിക്കലവിടുത്തെ തൃപ്പാദ പത്മങ്ങളെന്നു കാണും. ജീവിതത്തിങ്കേലൊരിക്കലവിടുത്തെ പാദാദികേശങ്ങളെന്നു കാണും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പ്രാണൻ വെടിഞ്ഞങ്ങു പോകുന്നതിൻ മുൻപേ പ്രാണനാഥനെ ഞാൻ എന്നു കാണും. എന്നും അവിടുത്തെ കേശാദിപാദങ്ങൾ എന്നുള്ളിൽ എപ്പോഴും കാണണമേ. എന്നാണു ഞാനിനി കാണുന്നതെന്നാണു നന്ദകുമാരന്റെ ദിവ്യരൂപം. എന്നാണെനിക്കതിനുള്ളൊരനുഗ്രഹം എന്നാണ് അവിടുന്നു തന്നിടുന്നു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പാർട്ടിസിപ്പൻസ് ആരെങ്കിലും ഇനി പാടുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും കീർത്തനം ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കണം മാതാജി. ഗീത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ വെണ്ണ തരാം ഗോപാല മുകുന്ദ വെണ്ണ തരാം ഗോപാല. നൃത്തം ഞാനെങ്ങനെ ആടം സഖികളെ ദേഹം തളരുന്നു നോവുന്നു കാലുകൾ. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ വെണ്ണ തരാം ഗോപാല മുകുന്ദ വെണ്ണ തരാം ഗോപാല. വെണ്ണ എനിക്കിഹ ആദ്യമായി നൽകേണം തന്നിടുക വെണ്ണ വേഗം സഖികളെ. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ വെണ്ണ തരാം ഗോപാല മുകുന്ദ വെണ്ണ തരാം ഗോപാല. വെണ്ണ തിന്മേനഹം ക്ഷീണമെല്ലാം തീർന്നു പാടു സഖികളെ നൃത്തം ഞാൻ വയ്ക്കുന്നു. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ വെണ്ണ തരാം ഗോപാല മുകുന്ദ വെണ്ണ തരാം ഗോപാല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി പാർട്ടിസിപ്പൻസ് ആരെങ്കിലും കീർത്തനം ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രേണു മാതാജി ഒന്ന് ചൊല്ലൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒറ്റമുട്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
എന്ത് പറയും ഞാൻ, എന്ത് പറയും ഞാൻ, എന്റെ ഭഗവാനോടെന്ത് പറയും ഞാൻ. ഒന്നും പറയാതെ ഒക്കെ അറിഞ്ഞോളും നിൻ പരിതാപങ്ങൾ ഒക്കെയും തീർന്നോളും. എന്ത് ചോദിക്കും ഞാൻ, എന്ത് ചോദിക്കും ഞാൻ, എന്റെ ഭഗവാനോടെന്ത് ചോദിക്കും ഞാൻ. ഒന്നും ചോദിക്കാതെ ഒക്കെയും തന്നോളും നിന്റെ അഭിഷ്ടങ്ങൾ ഒക്കെ നടന്നോളും. എന്ത് പറയും ഞാൻ, എന്ത് പറയും ഞാൻ, എന്റെ ഭഗവാനോടെന്ത് പറയും ഞാൻ. കുബ്ജ വിഷാദത്താൽ കൂനി നടന്നപ്പോൾ അബ്ജനേത്രം തൊട്ടാ കൂനു നിവർത്തിയില്ലേ. പണ്ട് കളിത്തോഴൻ പാവം കുചേലൻ താൻ മിണ്ടാതെ നിന്നിട്ടും മാറിക്കൊടുത്തില്ലേ. എന്ത് പറയും ഞാൻ, എന്ത് പറയും ഞാൻ, എന്റെ ഭഗവാനോടെന്ത് പറയും ഞാൻ. ഒന്നും പറയാതെ ഒക്കെ അറിഞ്ഞോളം നിന്റെ നിൻ പരിതാപങ്ങൾ ഒക്കെയും തീർത്തോളും. വാതരോഗം വന്ന ഭട്ടതിരിപ്പാടിൻ വേദവിഷാദങ്ങൾ മാറ്റിക്കൊടുത്തില്ലേ. സന്തതിയില്ലാതെ പൂന്തനം കേണപ്പോൾ സന്തതം തീർക്കാനായി സന്തതിയായില്ലേ. എന്ത് പറയും ഞാൻ, എന്ത് പറയും ഞാൻ, എന്റെ ഭഗവാനോടെന്ത് പറയും ഞാൻ. ഒന്നും പറയാതെ ഒക്കെ അറിഞ്ഞോളും നിൻ പരിതാപങ്ങൾ ഒക്കെയും തീർത്തോളും. എന്ത് ചോദിക്കും ഞാൻ, എന്ത് ചോദിക്കും ഞാൻ, എന്റെ ഭഗവാനോടെന്ത് ചോദിക്കും ഞാൻ. ഒന്നും ചോദിക്കാതെ ഒക്കെയും തന്നോളും നിന്റെ അഭിഷ്ടങ്ങൾ ഒക്കെയും തന്നോളും. എന്ത് പറയും ഞാൻ, എന്ത് പറയും ഞാൻ, എന്റെ ഭഗവാനോടെന്ത് പറയും ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എന്താ പറയണ്ടേന്ന് അറിയില്ല. എന്തോ ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. 2 മിനിറ്റൂടെ ഉണ്ട്. നമ്മുടെ പാർട്ടിസിപ്പൻസിന് ആരെങ്കിലും കീർത്തനം ചൊല്ലാനുണ്ടോ? ഹരേ കൃഷ്ണ. മാതാജിമാർക്ക് മാത്രമല്ല കേട്ടോ, പ്രഭുജിക്കും ഒക്കെ ചൊല്ലാം. വിപിൻ പ്രഭുജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സൗമ്യ മാതാജി, ശ്രീജ മാതാജി ഹരേ കൃഷ്ണ. ഇനി കുറച്ച് ക്ലാസ് കൂടെ ഉള്ളൂ നമുക്ക്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയണ്ടേ, കീർത്തനം ചൊല്ലാനോ അല്ലെങ്കിൽ വിവർത്തനം വായിക്കാനോ ഒക്കെ അവസരം ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സൗമ്യ മാതാജി ചൊല്ലിക്കോളൂ, എന്തെങ്കിലും ഒരു കീർത്തനം ചൊല്ലോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അൻപോടു മീനായി വേദങ്ങൾ വീണ്ടിടും അംബുജനാഭനെ കൈതൊഴുന്നേൻ. ആമയായി മന്ദരം താങ്ങി നിന്നിടുന്ന താമരക്കണ്ണനെ കൈതൊഴുന്നേൻ. ഇക്ഷിതിയെ പണ്ടു പന്നിയായി വീണ്ടിടും ലക്ഷ്മി വരനാഥ കൈതൊഴുന്നേൻ. ഈടഴും മാനുഷ കേസരിയായൊരു കോടക്കാർ വർണ്ണനെ കൈതൊഴുന്നേൻ. ഉത്തമനാകിയ വാമനമൂർത്തിയെ ഭക്തിയോടെപ്പോഴും കൈതൊഴുന്നേൻ. പൂക്കോടെ ഭൂപതിമാരെ കൊല ചെയ്ത ഭാർഗവരാമനെ കൈതൊഴുന്നേൻ. എത്രയും വീരനായി വാഴും ദശരഥ പുത്രനെ സന്തതം കൈതൊഴുന്നേൻ.
ഏറെ ബലമുള്ള ശ്രീബലഭദ്രരെ സർവകാലത്തിലും കൈതൊഴുന്നേൻ. അമ്പാടി തന്നിൽ വളർന്നൊരു പൈതലെ കുമ്പിട്ടു ഞാനിതാ കൈതൊഴുന്നേൻ. ഒക്കെ ഒടുക്കുവാൻ മേലിൽ പിറക്കുന്ന കൽക്കിയെ തന്നെ ഞാൻ കൈതൊഴുന്നേൻ. ഔവൊഴി നിൻകഴൽ താരോടു ചേരുവാൻ ദേവകി നന്ദന കൈതൊഴുന്നേൻ. അക്കനമേറുന്നൊരാമയും പോകുവാൻ പുഷ്കരലോചന കൈതൊഴുന്നേൻ. നാരായണ മത്സ്യകൂർമ്മ വരാഹ നരസിംഹ വാമന രാമ രാമ. നാരായണ ബലഭദ്ര രാമ കൃഷ്ണ നാരായണ കൽക്കി നാരായണ. ഈരേഴു ലോകം നിറഞ്ഞരുളിടുന്ന കാരുണ്യവാരിതേ കൈതൊഴുന്നേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ തന്നെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. താങ്ക് യു എവരിബഡി. താങ്ക് യു വെരി ഹരേ മച്ച്. കൃഷ്ണ. ഇന്ന് നല്ലൊരു സന്ധ്യ പ്രാർത്ഥനയായി അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ നാമജപായി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് നല്ലൊരു ലെസൺ ആണ് പുരുഷോത്തമ യോഗം. നന്നായി ഇൻട്രൊഡക്ഷൻ അതിന്റെ അല്ലേ? രേണു മാതാജി അസലായിട്ട് പാടി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യും. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിഗ്രാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. हे कृष्ण करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिकाकांत राधा कांत नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरे प्रिये. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते वेदांत स्वामी इति नामिने. नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे हरे. हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे. हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे. हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे. हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे. हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे. हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे. हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे. हरे राम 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 हरे हरे. हरे कृष्ण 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 हरे राम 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 हरे हरे. मुखं करोति वाचालं पङ्गुं लङ्घयते गिरिं यत्कृपादमहं वन्दे परमानन्दमाधवम्. कृष्ण परमात्मने नमः. कृष्ण परमात्मने नमः. कृष्ण परमात्मने नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्ति वेदांत स्वामी इति नामिने. नमस्ते सरस्वती देवे गौरवाणी प्रचारिणे. निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय हो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा
Krishna Krishna Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna, everybody. 1 second, and the phone on the hand. ഒരു സെക്കൻഡ്. കൃഷ്ണ എവിടെ? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, എന്റെ ഫോൺ ഹാങ് ആയി പോയതാ. ഒരു സെക്കൻഡ്. കൃഷ്ണ. ഹരേ കൃഷ്ണ എവിടെപടി? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യുന്നത് അധ്യായം 15 പുരുഷോത്തമ യോഗം. നമുക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും പ്രഭുവിന്റെയും ഭഗവാന്റെയും പ്രസാദങ്ങൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മ്യൂട്ട് ചെയ്യുക പ്ലീസ്. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഇന്നലെ 14ാമത്തെ അധ്യായം. വീണ്ടും എന്റെ സ്ക്രീൻ പോയി. ഓക്കെ, ഹരേ കൃഷ്ണ. ഇന്നലെ 14ാമത്തെ അധ്യായം നമ്മള് സത്വഗുണം, രജോഗുണം, തമോഗുണം ഇതിനെ പറ്റിയൊക്കെയാണ് നമ്മള് ഗുണത്രയ വിഭാഗ യോഗം ആണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. അതിൽ നമ്മൾ സത്വഗുണത്തിൽ എന്തുകൊണ്ടാണ് നമ്മൾ വർദ്ധിക്കേണ്ടത് എന്നുള്ളതായിരുന്നു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. അതിനുശേഷം പിന്നെ രജോഗുണം എങ്ങനെയാണ്, നമ്മൾ എവിടേക്കാണ് മരിച്ചു കഴിഞ്ഞാൽ, രജോഗുണത്തിൽ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടേക്കാണ് പോവുക, തമോ ഗുണത്തിൽ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടേക്കാണ് പോവുക എന്നുള്ളതിന് ഇന്നലത്തെ ലെസൺ വളരെ ഈസി ആയിട്ടുള്ള ലെസൺസ് ആണ്. ജ്ഞാനയോഗം ഭഗവാൻ പറഞ്ഞു, ഭഗവാന് തുല്യമാകും നമ്മൾ എന്ന് പറഞ്ഞു.
നമ്മള് ആ ലെസൺ പഠിച്ചു കഴിഞ്ഞാൽ എന്താണ് ഭഗവാൻ പറഞ്ഞത്, ആ ജ്ഞാനം നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മള് ഭഗവാന് തുല്യമായി എന്ന് വെച്ചാൽ നമ്മള് ആത്മീയ ജീവിതം എന്ന് പറയുന്നിടത്ത് എല്ലാവരും ഈക്വൽ ആണ് എന്നുള്ളതാണ്. നമ്മളുടെ ഭൂമിയിലുള്ളത് പോലെയല്ല, അല്ലെങ്കിൽ മെറ്റീരിയൽ വേൾഡിലുള്ളത് പോലെയല്ല. നമ്മള് സ്പിരിച്വൽ വേൾഡിൽ പോയി കഴിഞ്ഞാൽ ഭഗവാന് ഈക്വൽ ആയിട്ട് ഭഗവാൻ കണക്കാക്കുക. പ്രേമഭാവം അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പൊ നമ്മള് ആരോടെങ്കിലും നമുക്ക് ഒരു ഓവറായിട്ടുള്ള ഒരു സ്നേഹം, പ്രേമം എന്ന് പറയുന്ന ഫീലിംഗ് ഉണ്ടെങ്കിൽ നമ്മൾ ഈക്വൽ അല്ലെങ്കിൽ നമ്മൾ ഒന്ന് എന്നുള്ള ആ ഒരു വൺനെസ് എന്നാണ് നമ്മൾ പറയുക. നമ്മൾ രണ്ടാണ് എന്ന് പറയില്ല, നമ്മൾ ഒന്നാണ് എന്ന് പറയും. അത്രത്തോളം ആ ഒരു ഇന്റിമസി എന്ന് പറയുന്നത് നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു ഫീലിംഗ് ആണ് ഭഗവാനും വേണ്ടത്. ഭഗവാനാണ് എങ്ങനെയാണ് പ്രേമിക്കേണ്ടത് എന്ന് പറഞ്ഞു തന്നതും ഭഗവാൻ തന്നെയാണ്. നമ്മൾക്കറിയാം, ഗോപിമാരുടെയും രാധാറാണിയുടെയും ഒക്കെ മാധുര്യ ലീലകളൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുള്ളതാണ്. ഭഗവാനാണെങ്കിലോ അവരുടെ സെപ്പറേഷനിൽ വളരെയധികം വിഷമിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സെപ്പറേഷൻ എന്ന് പറയുന്നത് നമ്മൾക്ക് കാണിച്ചു തന്നത്? സെപ്പറേഷനില് സ്നേഹം എന്ന് പറയുന്നത്, പ്രേമം അത്രത്തോളം തീവ്രമായിട്ടിരിക്കും. ആ ഒരു തീവ്രമായിട്ടുള്ള പ്രേമ ഭക്തിയാണ് ഭഗവാന് നമ്മൾക്ക് ഭഗവാനോട് വേണ്ടത്. ഭഗവാൻ അതാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. നമ്മൾക്ക് ജസ്റ്റ് പ്രേമ ഭക്തി എന്ന് പറയുന്ന ഫീലിംഗിലേക്കാണ് നമ്മൾ ചെല്ലേണ്ടത്. ഏത് നേരവും ഇപ്പൊ ഇവരൊക്കെ കീർത്തനം ചെയ്തതുപോലെ തന്നെ ഏത് നേരവും ഭഗവാനെ സ്മരിക്കുക എന്നത് തന്നെയാണ് അതിന്റെ ആശയം എന്ന് പറയുന്നത്. അപ്പം നമ്മൾക്ക് എവിടെയും നമ്മൾക്ക് ആരും ഇല്ല എന്നുള്ള ഒരു തോന്നല് നമ്മൾക്ക് എത്തുമ്പോൾ ആരാ നമ്മൾക്ക് എത്തുക? നമുക്ക് ഭഗവാൻ തന്നെയാണ് എത്തുക. എന്ന് വെച്ചാൽ എന്താ? ഭഗവാൻ നമ്മുടെ ആസ്പാസ് ആകെ പീച്ച് എല്ലായിടത്തും ഉണ്ട്, നമ്മുടെ ഉള്ളിലുമുണ്ട്, എല്ലായിടത്തും ഉണ്ട് ഭഗവാൻ എന്നുള്ളതാണ്. നമ്മുടെ വിളി എന്ന് പറയുന്നത്, കരച്ചിൽ എന്ന് പറയുന്നത്, വിളി എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു നെയിം എവേ എന്ന് പറയുന്നതാണ്. ഒരു പേര് നമ്മൾ ജസ്റ്റ് ഒരു കോൾ ചെയ്യുക, അത്രേ വേണ്ടൂ നമ്മൾ ഭഗവാൻ നമ്മളുടെ അടുത്തേക്ക് എത്താൻ. ഒരു ദിവസം ഭീമൻ പാണ്ഡവരിൽ രണ്ടാമത്തെ ബ്രദറ് ഭീമൻ ഒരു ദിവസം സ്പ്രിംഗ് സീസൺ ആയിരുന്നു, വസന്തകാലമാണ്, ഇവിടെ ഫോറസ്റ്റിലൂടെ വനവാസ സമയമാണ്, ഒറ്റയ്ക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഈവനിങ് ടൈം ആയ സമയത്ത് സന്ധ്യാവന്ദനത്തിന് സമയമായി. ക്ഷത്രിയർക്കും സന്ധ്യാവന്ദനൊക്കെ ഉണ്ട്. അപ്പം ആചമനം ചെയ്യാനായിട്ടൊരു പുഴയുടെ തീരത്തൂടെ പോവുകയായിരുന്നു. അവിടെ കയ്യിലുണ്ടായിരുന്ന ആയുധം ഗദയൊക്കെ അവിടെ താഴെ വെച്ചിട്ട് ഒന്ന് ആചമനത്തിന് വെള്ളം എടുക്കാം എന്ന് വിചാരിച്ച്, സൂര്യാസ്തമയത്തിന് സമയമാകുന്നു, അതിനു മുൻപ് സന്ധ്യാവന്ദനം ചെയ്യാം എന്ന് വിചാരിച്ചിങ്ങനെ പോകുന്ന സമയം സ്പ്രിംഗ് സീസൺ ആണ്, വസന്തകാലമാണ്, മഴയ്ക്ക് യാതൊരു ചാൻസും ഇല്ല. അങ്ങനെയുള്ള സമയത്ത് പെട്ടെന്ന് ഒരു കാഴ്ച കണ്ടു. ഒരു മാൻപേട, ഭരത മഹാരാജാവിന്റെ സ്റ്റോറിയിലെ പോലെ തന്നെ ഒരു മാൻപേട, പാവം പ്രസവിക്കാറായ മാൻപേട ഓടി വരുന്നു. അതിനെ ഒരു സിംഹം ഓടിക്കുന്നു. അത് മാത്രമല്ല, ഇപ്പുറത്തെ സൈഡിലൂടെ ഒരു ഹണ്ടർ കമ്പെയ്യാനായിട്ട് ഉന്നം വെച്ച് നിൽക്കുന്നു. അപ്പം ഭീമസേനന് പെട്ടെന്ന് പേടിയായി. എന്താണെന്ന് വെച്ചാൽ പേടിക്കേണ്ട ആവശ്യമില്ല, അവരെത്രത്തോളം ധൈര്യമുള്ളവരാണ്, എല്ലാവിധ ടാലൻസും ഉണ്ട്, എല്ലാം അറിയാം, എല്ലാ വിദ്യകളും അറിയാം. പക്ഷെ ആ സമയത്ത് ഏത് വിദ്യയാണ് യൂസ് ചെയ്യാൻ പറ്റുക? എന്തെങ്കിലും ഒന്ന് ഹണ്ടറിന്റെ നേരെയോ അല്ലെങ്കിൽ മാൻപേടയുടെ നേരെയോ എന്ത് ചെയ്താലും സിംഹമോ അല്ലെങ്കിൽ ഹണ്ടറായിട്ട് ആ മാൻപേടയ്ക്ക് എന്തെങ്കിലും പറ്റിയാലോ, എനിക്ക് എന്തെങ്കിലും പറ്റുക എന്നുള്ളതല്ല, മാൻപേടയ്ക്ക് എന്തെങ്കിലും പറ്റിയാലോ എന്ന് വിചാരിച്ച് പേടിച്ചു ഭീമസേനൻ. ഇപ്പൊ ഒന്ന് അനങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അമ്പ് എയ്തത് കൊണ്ടെങ്കിലോ, പ്രസവിക്കാറായ അമ്മയാണ്, മാൻപേടയാണ്, സിംഹമാണെങ്കിലോ അതിന് ഭക്ഷണം കഴിക്കണം, വിശപ്പാണ് അതിന്. അപ്പം എന്താ ചെയ്യുക എന്നറിയില്ല. അപ്പം എന്താണ്, ഗദ എടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഏതെങ്കിലും ടാലന്റ് വെച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പം ആ സമയത്ത് ഭീമസേനൻ എന്താ ചെയ്തത്? രണ്ട് കൈയും മുകളിലേക്ക് ഉയർത്തിയിട്ട് ഭഗവാനെ കൃഷ്ണ എന്ന് വിളിച്ചു. ഭഗവാനെ കൃഷ്ണ എന്ന ഒറ്റ വിളിയോടെ എന്ത് സംഭവിച്ചു? നല്ലൊരു കാറ്റ് വീശി മഴ പെയ്യാൻ തുടങ്ങി. അപ്പുറത്തെ സൈഡിലാണെങ്കിലോ ഇതാണ്, മാൻപേടയ്ക്ക് പുറകുവശത്തേക്ക് ഓടാൻ പറ്റില്ലായിരുന്നു, കാട്ടുതീ ഇങ്ങനെ പടർന്നു വരികയാണ്. മുൻപിലാണെങ്കിലോ പുഴയാണ്. എന്താ ചെയ്യുക? അപ്പം ഹേ കൃഷ്ണ എന്ന് വിളിച്ചപ്പോഴേക്കും ഭഗവാൻ എന്ത് ചെയ്തു? ജസ്റ്റ് മഴ പെയ്ച്ച സമയത്ത് ആ വേടന്റെ അമ്പ് പോയിട്ട് സിംഹത്തിന് പോയി കൊണ്ടു. മാൻപേട പാവം അവിടെ വന്നിട്ട് സമാധാനമായിട്ട് കിടന്ന് പ്രസവിക്കുകയും ചെയ്തു. ഇതാണ് ഭഗവാൻ. ഒരു വിളിയാണ്, നമ്മുടെ ഒരു വിളിക്ക് അപ്പുറത്താണ് ഭഗവാൻ ഉള്ളത് എന്നുള്ളതിന്റെ ജസ്റ്റ് ഭാഗവതത്തിലെ ഇൻട്രൊഡക്ഷനിൽ എഴുതിയിരിക്കുന്ന സ്റ്റോറിയാണ്. എനിക്ക് വളരെ ഇഷ്ടമുള്ള സ്റ്റോറിയാണ്. അപ്പം ഇന്ന് നമ്മള് പുരുഷോത്തമ യോഗം, ഭഗവാൻ ആരാണ് പുരുഷോത്തമൻ എന്ന് പറയുന്നത്? ഭഗവാൻ തന്നെ ഇതില് 17, 18, 19 ശ്ലോകങ്ങളിലായിട്ട് ഞാനാണ് പുരുഷോത്തമൻ എന്ന് 3 പ്രാവശ്യം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് പുരുഷോത്തമ യോഗം എന്ന് പറയുന്നത്. എവിടെയാണ് ഭൂമിയിൽ പുരുഷോത്തമ ക്ഷേത്രമുള്ളത്? പുരിയിലാണ്. ജഗന്നാഥ ക്ഷേത്രമാണ്. പുരി ജഗന്നാഥ ക്ഷേത്രമാണ് പുരുഷോത്തമ ക്ഷേത്രം എന്ന് പറയുന്നത്.
അവിടെ നമ്മൾക്ക് കാണാൻ പറ്റുക അവിടെ പോയി കഴിഞ്ഞാൽ 2 കൈയുള്ള സാധാരണ നമ്മളെ പോലെയുള്ള മനുഷ്യരൊക്കെയാണ്. പക്ഷേ ആകാശത്ത് നിന്ന് അല്ലെങ്കിൽ സ്പിരിച്വൽ വേൾഡിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ, പുരുഷോത്തമ ക്ഷേത്രത്തിലെ പുരിയിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും 4 കൈകളും താമരപ്പൂവും ഗദയും പത്മവും ഒക്കെയുള്ള ശംഖ ചക്രമൊക്കെ ധരിച്ചിട്ടുള്ള ആളുകളെയാണ് കാണുക എന്ന് പറയും. അത്രത്തോളം പുണ്യമാണ് പുരുഷോത്തമ ക്ഷേത്രത്തില്. ആ പുരി എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് ചെറിയ നാടാണ്. അവിടെ പോയി ജീവിച്ചു കഴിഞ്ഞാൽ എന്താണ് പറയുന്നത്, ഭഗവാന് സമം എന്ന് പറയുന്നത് വൈകുണ്ഠത്തിലൊക്കെ ഉള്ളത് പോലെ തന്നെ 4 കൈകളോട് കൂടിയിട്ടാണ് അവരെ ദേവന്മാരെ കാണുക എന്ന് പറയുന്നത്. അപ്പം പുരുഷോത്തമ ക്ഷേത്രത്തില് ഭഗവാൻ 3 പേരായിരിക്കുന്നത്. ബലരാമനുണ്ട്, സുഭദ്രാദേവിന്റെ ബ്രദേഴ്സ്, 2 സിബ്ലിങ്സ് ആണ് അവിടെ ഇരിക്കുന്നത്. ട്രിനിറ്റി, ഹോളി ട്രിനിറ്റി എന്ന് പറയും. സിബ്ലിങ്സ് ആണ് ഇരിക്കുന്നത്. 3 ആൾക്കും വലിയ കണ്ണുകളാണ്, കൺപോളയില്ല, കുറിയ കൈകളും ചെറിയ കാലൊന്നും ഇല്ലാത്ത അതുപോലത്തെ വുഡൻ ആയിട്ടുള്ള കൗഡസ് ഇതാണ് ഡീറ്റീസ് ആണ്. വലിയ വലിപ്പം കൂടിയ ഡീറ്റീസ് ആണ്. അപ്പം അതിന് ഡീറ്റീസിന്റെ ഒക്കെ സ്റ്റോറിയിലേക്ക് ഞാൻ പോകുന്നില്ല. ജസ്റ്റ് അതെന്തുകൊണ്ട് അങ്ങനെ നിൽക്കുന്നത് എന്നുള്ളത് മാത്രം പറഞ്ഞിട്ട് നമുക്ക് മുൻപോട്ട് പോകാം. കുറച്ച് ടൈം വേസ്റ്റ് ആയി, ഇന്ന് ഹാങ് ആയി പോയി ഫോൺ. അപ്പം എന്താണ് നമ്മൾ പറഞ്ഞു വന്നത്, പുരുഷോത്തമ ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു ദിവസം എല്ലാ ദിവസവും 16,108 കല്യാണം കഴിച്ചു എന്നുണ്ടെങ്കിൽ പോലും എല്ലാ ദിവസവും ഭഗവാൻ എപ്പോഴും രാധാറാണിയെ അല്ലെങ്കിൽ ഗോപിമാരെ വിളിച്ചുകൊണ്ടിരിക്കും. രാത്രി ഉറക്കത്തിൽ പോലും വിളിച്ചുകൊണ്ടിരിക്കും. ഭഗവാൻ ആ വാക്ക് പാലിക്കുന്നുണ്ട്, തസ്മാത് സർവേഷു കാലേഷു എന്നുള്ളത്. ഉറക്കത്തിലും ഭഗവാൻ അവരുടെ പേര് ഉച്ചരിക്കുന്നുണ്ട്. സ്നേഹിക്കുന്ന പ്രേമിക്കുന്ന ഗോപസ്ത്രീകളെയും രാധയെയും ഒക്കെ വിളിക്കുന്നുണ്ട്. ഭഗവാന്റെ ആഹ്ലാദിനി ശക്തിയാണ് രാധ എന്ന് പറയുന്നത്. അപ്പം പാലിന് വെളുപ്പ് എന്ന് പറഞ്ഞതുപോലെ അവര് രണ്ടും സെപ്പറേറ്റ് അല്ല, ഒന്ന് തന്നെയാണ്. പക്ഷെ അവര് സെപ്പറേഷൻ കാണിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ അതിന്റെ തീവ്രത നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പം ഇത് രോഹിണി ദേവിയോട് പോയി ചോദിച്ചു. രോഹിണി ദേവിയാണ് അവിടെ ഉണ്ടായിരുന്നത് ഇവരുടെ കൂടെ. ദേവകി ദേവി അവിടെ ഉണ്ടായിരുന്നില്ല വൃന്ദാവനത്തില്. എന്തുകൊണ്ടാ ഇവരിങ്ങനെ ഏത് നേരവും കൃഷ്ണൻ ഇങ്ങനെ ഗോപിമാരെ വിളിക്കുന്നത് ഉറക്കത്തില് എന്ന് ചോദിച്ചു. ഉറക്കത്തിൽ അങ്ങനെ ഇങ്ങനെ വിളിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും രോഹിണി ദേവി പറഞ്ഞു സുഭദ്രയോട്, കൃഷ്ണനും ബലരാമനും എവിടെ സുഭദ്രയെന്ന് ചോദിച്ചു. അപ്പൊ സുഭദ്ര പറഞ്ഞു പുറത്ത് നടക്കാൻ പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യൂ, നീ അവിടെ പോയി നിൽക്കൂ. അവരെങ്ങാനും അകത്ത് വന്ന് ഈ സ്റ്റോറി കേട്ട് കഴിഞ്ഞാൽ അവര് തിരിച്ച് വൃന്ദാവനത്തിലേക്ക് പോകും എന്ന് പറഞ്ഞു. അപ്പം സുഭദ്ര പോയിട്ട് വാതിലിന്റെ അവിടെ പോയി നിന്നു. എന്നിട്ട് എല്ലാ ഭാര്യമാരും വന്നു. രോഹിണി ദേവി കഥ പറയാൻ തുടങ്ങി. യശോദമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് കൃഷ്ണനെ കിടത്തി ആ സമയം തൊട്ടുള്ള കഥ പറയാൻ തുടങ്ങി. ബാലലീലകളും ഓരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞു. കുറച്ച് വളർന്നു വന്നപ്പോഴുള്ള ലീലകളൊക്കെ പറഞ്ഞു. ഗോപസ്ത്രീകളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നു. രാധയുടെ കാര്യമൊക്കെ പറഞ്ഞു വന്നപ്പോഴേക്കും സുഭദ്ര സ്റ്റണ്ടായിട്ട് ഇങ്ങനെ നിന്നു. വളരെ വിഷമിച്ച കേട്ടിട്ടുള്ള ആ ഒരു എക്സ്റ്റസി എന്ന് പറയുന്ന ഫീലിംഗിൽ അവിടെ നിന്നു. എല്ലാവരും അതുപോലെ ചിത്രത്തിൽ എഴുതിയതുപോലെ തന്നെ നിന്നു. എന്നിട്ട് ആ സമയത്ത് കൃഷ്ണനും ബലരാമനും വന്നു. എന്നിട്ട് സുഭദ്രയുടെ 2 സൈഡിലും ഷോൾഡറിൽ പിടിച്ചിട്ട് ഇങ്ങനെ അത് കേട്ടുകൊണ്ട് നിന്ന സമയത്ത് അവരുടെ കണ്ണ് നിറഞ്ഞു. അവരുടെ കൈകളൊക്കെ ആകെപ്പാടെ ഒന്ന് ചെറുതായി. അത്രത്തോളം ആ ഒരു വ്യഥ എന്ന് പറയുന്നത്, സങ്കടം എന്ന് പറയുന്നത് അവരനുഭവിച്ചു. ആ സമയത്ത് നാരദര് വന്നു. എന്നിട്ട് തൊഴുതു. ഇത്രത്തോളം ആ ഒരു എക്സ്റ്റസീവുള്ള ഫീലിംഗിലുള്ള ആ കൃഷ്ണനെയും ബലരാമനെയും ഒക്കെ കാണാൻ പറ്റിയല്ലോ എന്ന് പറഞ്ഞ് തൊഴുതു. എന്നിട്ട് ഈ രൂപത്തിലായിരിക്കണം ഭഗവാനെ ഈ ജഗന്നാഥമൂർത്തിയായിട്ട് നിൽക്കാൻ എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെയാണ് അവര് വലിയ കണ്ണുകളോടുകൂടി ആ സ്നേഹത്തിന്റെ ആ ഒരു തീവ്രതയാണ്, സെപ്പറേഷന്റെ തീവ്രത എന്ന് പറയും. അതിലാണ് അവര് നിൽക്കുന്നത്. പുരുഷോത്തമ ക്ഷേത്രത്തിലെ പുരി എന്ന് പറഞ്ഞ സ്ഥലത്ത് സാധാരണ നമ്മൾ പറയും സിബ്ലിങ്സ് ഒക്കെ തമ്മിൽ എപ്പോഴും വഴക്കടിക്കുന്ന സിബ്ലിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പുരി ക്ഷേത്രത്തിൽ പോയി തൊഴുക. എന്നിട്ട് ആ സിബ്ലിങ്സിന്റെ വഴക്കൊക്കെ മാറുമെന്ന്. അത്രത്തോളം സ്നേഹത്തോടെയാണ് അവര് അവിടെ നിൽക്കുന്നത്. ബലരാമസ്വാമിയും സുഭദ്രാദേവി നടുക്ക് കൃഷ്ണനുമായിട്ട് അവിടെ നിൽക്കുന്നത്. ബാക്കി നമ്മൾ കുറച്ച് സ്റ്റോറീസ് ഒക്കെ നമ്മളെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് അധ്യായം 15 പുരുഷോത്തമ യോഗം ഭഗവാനെ നമസ്കരിച്ച് നമ്മൾക്ക് മുൻപോട്ട് പോകാം. കുറച്ചൊന്ന് സീരിയസ് ആയിട്ടുള്ള ലെസൺ ആണ് 15th ലെസൺ. പുരുഷോത്തമ യോഗം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെസൺ ആണ്. ശ്രീ ഭഗവാൻ ഉവാച ഊർധ്വമൂലമധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്ത്.
പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണൻ പറഞ്ഞു, ഭഗവാനുമാച്ച് ഊർധ്വമൂലം അധശാഖം, ഊർധ്വമൂലം വേര് താഴേക്കും വേര് മുകളിലേക്കും, അധശാഖം താഴേക്ക് ശാഖകളുമായിട്ട്, വേര് മുകളിലേക്കും താഴേക്ക്. നമ്മളുടെ സാധാരണ കാണുന്ന വൃക്ഷങ്ങൾക്ക് വേര് താഴേക്കാണ് പോവുക, വൃക്ഷങ്ങളുടെ ബ്രാഞ്ചസ് ഇങ്ങനെ മുകളിലേക്കാണ് പോവുക. പക്ഷെ ഈ വൃക്ഷം തലകീഴായിട്ടാണ് നിൽക്കുന്നത്. അശ്വത്ഥം പ്രാഹുരവ്യയം, അശ്വത്ഥ വൃക്ഷമാണ്, അരയാൽ വൃക്ഷമാണ്. ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദസ വേദവിത്ത, ഇലകളാണ്, വേദമന്ത്രങ്ങളാണ് അതിന്റെ ഇലകൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ എന്ന് പറയുന്നു. വേദങ്ങളെ കുറിച്ച് ഭഗവത്ഗീതയിൽ യാതൊന്നും പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ വേദത്തെ പറ്റി എന്താണ്, വേദ്യം പവിത്രം ഓംകാരം എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു എന്നുണ്ടെങ്കിൽ പോലും വേദത്തെ കുറിച്ചാണ് ഇന്ന് ഈ ലെസണിൽ ഭഗവാൻ പറയുന്നത്. വേദങ്ങളെ കുറിച്ച് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു ഭഗവാൻ. അതുകൊണ്ട് തന്നെ 1-2 സ്റ്റാൻസയിൽ ഭഗവാൻ വേദത്തെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പം അക്ഷയമായിട്ടുള്ള ഒരു അശ്വത്ഥ വൃക്ഷമുണ്ട്, ഒരിക്കലും നശിക്കാത്ത ഒരു അശ്വത്ഥ വൃക്ഷം. മുകളിലേക്ക് വേരുകളും താഴേക്ക് ശാഖകളുമായിട്ടുള്ള ഒരു അശ്വത്ഥ വൃക്ഷമുണ്ട്. എവിടെയുണ്ട് അത്? മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നതിലാണ് അതുള്ളത്. അപ്പം അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. ഈ വൃക്ഷം എന്താണ് എന്നുള്ളത് ഒരു അധ്യാപകന്റെ സഹായത്തോടെ അല്ലാതെ നമ്മൾക്ക് മനസ്സിലാവില്ല. നമ്മൾ എത്ര വായിച്ചാലും എനിക്കൊന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. ചെറുതായിട്ട് സമയത്ത് ഞാനും വായിച്ചു, തലകീഴായിട്ടുള്ള വൃക്ഷം അത് എവിടെയാണ് ഉണ്ടാവുക, അത് ഉണ്ടാവില്ല എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു നമ്മൾക്ക് കാണാൻ പറ്റില്ല. അപ്പൊ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആചാര്യന്റെ അപ്പുറത്തേക്ക് എന്താ കാണുന്നത്? ബ്രഹ്മലോകത്തിൽ നിന്നാണ് വേരുകൾ ഉത്ഭവിച്ചിരിക്കുന്നത്. ബ്രഹ്മ ലോകത്താണ് ഇതിന്റെ വേരുകൾ പോയി ടച്ച് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഭൗതിക ജീവിതം എന്ന് പറയുന്നതിന്റെ എൻഡാണ് സത്യലോകം എന്ന് പറയുന്ന ബ്രഹ്മാവിന്റെ ലോകം. അതിനപ്പുറത്ത് എന്താ കാണുന്നത്? ഡിസയർ എന്ന് എഴുതിയിരിക്കുന്നു. കൃഷ്ണ നദിയാണ്. അവിടെ ഡിസയേഴ്സ് എല്ലാം നമ്മളുടെ ഒഴുകി കളഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് അപ്പുറത്തേക്കുള്ള ഗോലോകത്തേക്ക് പ്രവേശനമുള്ളൂ. ഇതിന്റെ മുകളിലായിട്ട് ഗോലോകം കാണിച്ചിരിക്കുന്ന ഒരു അധറാണിയുടെ കൂടെ ഭഗവാൻ നിൽക്കുന്നു. അപ്പം അതിന്റെ നേരെ റിഫ്ലക്ഷൻ ആണ് നമ്മുടെ ഭൗതിക ലോകം എന്ന് പറയുന്നത്. നമ്മളിപ്പോ വിചാരിക്കുന്ന ആ ഹാപ്പിനെസ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ലൈഫ്, നമ്മളുടെ അച്ചീവ്മെന്റ്സ്, ഇതെല്ലാം ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. ആത്മീയമായിട്ടുള്ള ജീവിതത്തിൽ ഇതെല്ലാം ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. ഈ വേൾഡ് എന്താണ്? ദുഃഖാലയം, അശാശ്വതം, ടെമ്പററി ആയിട്ടുള്ള വേൾഡ് ആണിത്. അതുകൊണ്ട് തന്നെ ഇത് തലകീഴായിട്ടാണ് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് അത് തലകീഴായിട്ട് നിൽക്കുന്നത്? ഇതാണ് നെക്സ്റ്റ് ഭഗവാൻ പറയാൻ പോകുന്നത്. ഊർധ്വമൂലം അധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി. പർണാനി എന്ന് പറഞ്ഞാൽ ഇലകൾ. യസ്തം വേദസ വേദവിത്ത്, ഇതറിയുന്ന ആളാണ് വേദജ്ഞൻ. ഓക്കെ, ഭക്തിയോഗത്തിന്റെ മാഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ വേദങ്ങളെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചേക്കാം. വേദ പഠനത്തിന്റെ ഉദ്ദേശം ഭഗവാനെ കുറിച്ച് അറിയലാണ്. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകും. എല്ലാം അറിയുന്ന ഒരാളായിട്ട് നമ്മൾ ഭക്തി ചെയ്താൽ മാത്രം മതി. 9 തരം ഭക്തിയാണ് നമ്മൾ പറയുന്നത്. എന്തും ഏത് സ്റ്റെപ്പും നമുക്ക് ചെയ്യാം. ഭക്തി എന്ന് പറയുന്നത് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാത്മ, നിവേദനം. ഇതുപോലെ ആ അശ്വത്ഥ വൃക്ഷത്തെ തലകീഴായിട്ട് കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിന്റെ അടുത്തേക്ക് പോവുക. നമ്മൾക്ക് റിഫ്ലക്ഷൻ കാണാൻ സാധിക്കും. അതാണ് നമ്മുടെ ഭൗതിക ലോകം എന്ന് പറയുന്ന അശ്വത്ഥ വൃക്ഷം. തലകീഴായിട്ട് നിൽക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതമാണ് ആ വൃക്ഷം എന്ന് പറയുന്നത്. ആ വൃക്ഷത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ തന്നെ ജീവിതത്തെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അധശ്ചോർധ്വം പ്രസൃതാ സത്യശാഖാ ഗുണപ്രബുദ്ധാ വിഷയപ്രവാള അധശ്ച മൂലാൻ വിനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട്, നമ്മളിപ്പോ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുന്നത് പോലെ, വെള്ളം കൊണ്ടാണ് ചെടികളൊക്കെ വളരുക. ആ വെള്ളം പോലെ ഇതിനെന്താ വളം എന്ന് പറയുന്നത്? വെള്ളം പോലെ എന്താണ് നമ്മൾ കൊടുക്കുന്നത്? ത്രിഗുണങ്ങളാണ് നമ്മൾ അതിന് വെള്ളമായിട്ട് കൊടുക്കുന്നത്. അതിന്റെ ശാഖകൾ താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. മുകളിലേക്കും കുറച്ച് വേരുകൾ പോകാം, എന്നിട്ട് താഴേക്കും വന്നിട്ടുണ്ട്, മുകളിലേക്കും കുറച്ച് ശാഖകൾ മുകളിലേക്ക് പോകാം. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. സെൻസ് ഒബ്ജക്ട്സ് എന്ന് പറയുന്നതാണ് അതിന്റെ ചില്ലകൾ. സെൻസ് ഒബ്ജക്ട്സ് എന്ന് പറയുന്നത് കണ്ണുകൾ കൊണ്ട് കാണുന്നത്, ചെവി കൊണ്ട് കേൾക്കുന്നത്, ത്വക്ക് കൊണ്ട് സ്പർശിക്കുന്നത്, ഇതുപോലെയുള്ളത് ജിഹ്വ കൊണ്ട് ടേസ്റ്റ് ചെയ്യുന്നത്, ഗന്ധം, അതുപോലെയുള്ള കാര്യങ്ങളാണ് അതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. മുകളിലേക്ക് പോയ
ചില്ലകളെ പോലെ തന്നെ മുകളിലേക്ക് പോയിട്ടുള്ള വേരുകളെ പോലെ തന്നെ താഴേക്കും വേരുകൾ വന്നിട്ടുണ്ട്. ഇത് മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവരത്രേ. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ത്രിഗുണങ്ങളാണ്. ഇതിന്റെ വെള്ളം ഒഴിക്കുന്നത് ത്രിഗുണങ്ങൾ കൊണ്ടാണ് ഇതിനെ പോഷിപ്പിക്കപ്പെടുന്നത്. ഇതിന്റെ ഇന്ദ്രിയ വിഷയങ്ങൾ സെൻസ് ഒബ്ജക്ട്സ് ആണ് ഇതിന്റെ ചില്ലകൾ, ബ്രാഞ്ചസ് എന്ന് പറയുന്നത്. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുണ്ട്, മുകളിലേക്ക് പോകുന്ന ചില്ലകളുമുണ്ട്. നമ്മളുടെ ലൈഫാണിത്. നമ്മൾ എത്രത്തോളം ഫലോദിഷ്ട കർമ്മം ചെയ്യുന്നു അത്രത്തോളം നമ്മൾ ആ ബ്രാഞ്ചസിൽ പിടിച്ച് നമ്മൾ താഴേക്ക് വരും. അതിലൊക്കെ ആനിമൽ കിങ്ഡം ആണ്, താഴേക്കൊക്കെ ആനിമൽ കിങ്ഡം ആണ്. മുകളിലെ വേരുകളുടെ അടുത്തായിട്ട് ദേവലോകമാണ് കാണിച്ചിരിക്കുന്നത്, ദേവന്മാരൊക്കെയാണ് അതില് കാണിച്ചിരിക്കുന്നത്. അപ്പം നമ്മളുടെ ഭൗതിക ലോകം എന്ന് പറയുന്നത് മുകളിലുള്ള ആത്മീയ ജീവിതത്തെക്കാളും ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് എന്ന് മനസ്സിലാക്കുന്നതാണ് ഈ വൃക്ഷം. ഓക്കെ, ഇത്രയും മനസ്സിലായോ? അധശ്ചോർധ്വം പ്രകൃത സസ്യശാഖ ഗുണപ്രബുദ്ധ വിഷയപ്രവാള അധശ്ച മൂലാന്യനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകെ. മനുഷ്യ ജീവിതത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണ് ഇവിടെ താഴേക്ക് വരുന്ന വേരുകൾ. നമ്മൾ എത്രത്തോളം ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്യുന്നു അല്ലെങ്കിൽ എത്രത്തോളം ആഗ്രഹം വെച്ച് പുലർത്തുന്നു അത്രത്തോളം നമ്മൾ ആ വൃക്ഷത്തിന്റെ താഴേക്കാണ് വരിക. ഇനി ഭഗവാൻ പറയുന്നു, നരൂപമസ്യേഹ തത്തോപലഭ്യത. ഈ വൃക്ഷത്തെ നമ്മൾക്ക് കാണാൻ സാധ്യമല്ല. നമുക്ക് എവിടെ നിങ്ങൾ നോക്കിയാലും കാണാൻ പറ്റില്ല. നാന്തോ ന ചാതിർ നശ സംപ്രതിഷ്ഠ. ഇതിന് ബേസ് ഇല്ല, നാന്തോ അന്തമില്ല, ന ചാതിർ ആദിർ ആദിയുമില്ല, ഇതിന് സ്റ്റാർട്ടിങ്ങുമില്ല എൻഡിങ്ങുമില്ല, ഇതിന് ബേസുമില്ല. അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേന ദൃഢേന ചിത്വ. പക്ഷേ ഈ മെറ്റീരിയൽ ഭൗതിക ജീവിതമാകുന്ന ഈ വൃക്ഷത്തെ മുറിക്കണമെങ്കിൽ എന്തു വേണം? അസംഗശസ്ത്രേന ദൃഢേന ചിത്വ. ദൃഢമായിട്ടുള്ള മനസ്സ് വേണം. ദൃഢേന ചിത്വ മനസ്സ് വേണം. മാത്രമല്ല അസംഗശസ്ത്രം വേണം. ചീത്ത കൂട്ടുകെട്ടിൽ നിന്നുള്ള രക്ഷയാണ് ഭഗവാൻ പറയുന്നത്. നമ്മളോടൊക്കെ നമ്മളുടെ അച്ഛനമ്മമാര് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ചീത്ത കൂട്ടുകെട്ട് പാടില്ല, വഴക്ക് കൂടരുത് ആരോടും. ഇതൊക്കെ തന്നെയാണ് ഭഗവാൻ സംസ്കൃതത്തിൽ കുറച്ച് സീരിയസ് ആയിട്ട് പറയുന്നത്. അസംഗശസ്ത്രേന ദൃഢേന ചിത്വ. എന്തുകൊണ്ടാണ്? അസംഗം കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ചീത്തയാകുന്നത്. ചിലപ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആയിരുന്നിരിക്കും, പക്ഷേ ത്രിഗുണങ്ങളുടെ ആധിക്യം നമ്മൾക്ക് തമോ ഗുണത്തിലൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അസോസിയേഷൻ ആണ് ചീത്തയാക്കുക നമ്മളെ കൂടുതലും. ഒരേപോലെയുള്ള മനസ്സുള്ള ലൈക്ക് മൈൻഡഡ് പീപ്പിൾ ആയിട്ടുള്ള ആളുകളുടെ ഇടയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നല്ലതുമാകാം ചീത്തയുമാകാം. അതുകൊണ്ട് തന്നെ അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത്. തദപദം തത് പരിമാർഗീതവ്യം. ഇത് മുറിച്ചു കളഞ്ഞാൽ എന്താണ്? അസംഗശസ്ത്രം കൊണ്ട്, ചീത്ത കൂട്ടുകെട്ടിൽ നിന്നുള്ള രക്ഷ കൊണ്ടാണ്, നമ്മളെ വൈരാഗ്യം കൊണ്ടാണ് ഇതിനെ മുറിച്ചു കളയേണ്ടത്. എന്തിനാണ് മുറിച്ചു കളയുന്നത്? തദപദം തത് പരിമാർഗീതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയഃ. മുറിച്ചു കളഞ്ഞാൽ എന്താ സംഭവിക്കുക? ഭഗവാന്റെ അടുത്തേക്ക് ഈസി ആയിട്ട് നമ്മൾക്ക് പോകാൻ സാധിക്കും. തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ. ഭഗവാനാണ് അവിടെ ഇരിക്കുന്നത്. യഥ പ്രവൃത്തി പ്രസൃത പുരാണി. ആ സ്ഥലത്തേക്ക് നമ്മൾക്ക് പോകാം. നമ്മൾക്ക് നോക്കാം. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ നമുക്ക് കണ്ടെത്താനാകില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. അസംഗശസ്ത്രേന ദൃഢേന ചിത്വ. എന്നിട്ട് എന്ത് ചെയ്യണം? എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ? ഭഗവാന്റെ ആ ധാമത്തിലേക്ക് പോയാൽ തിരിച്ചു വരവില്ല. ആ ദിവ്യപദം കൂടി മരണാതീത കാലം മുതൽക്കുള്ള എല്ലാത്തിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. ഇതാണ് ഭഗവാൻ പറയുന്നത്. എന്ത് ചെയ്യണം? നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ് ഭഗവാൻ പറയുന്നത്. അതല്ലെങ്കിൽ നമ്മൾ എന്തുണ്ടാകും? നമ്മള് ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ജന്മ മൃത്യു ജര വ്യാധി എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും നമ്മളെ ബാധിച്ചു കൊണ്ടിരിക്കും. ദാരിദ്ര്യം പോലെയുള്ള കാര്യങ്ങളുണ്ട്, വ്യാധിയുണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മളെ നെഗറ്റീവായിട്ട് ഇങ്ങനെ ബാധിച്ചു കൊണ്ടിരിക്കും. ഇതിൽ നിന്നൊരു ഇനി നെക്സ്റ്റ് ജന്മം ഇതിനേക്കാളും ബെറ്റർ ആയിരിക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാനില് സ്വയം സമർപ്പിക്കണം. അസംഗശസ്ത്രേന ദൃഢേന ചിത്വ. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ഭഗവാന്റെ തൃപ്പാദങ്ങളെ പരമപുരുഷനെ സ്വയം നമ്മൾ സമർപ്പിക്കണം. ജസ്റ്റ് നമ്മളുടെ സ്വയം സമർപ്പണം മാത്രമാണ് ഭഗവാൻ ചോദിക്കുന്നത്. എന്തോടുകൂടി നമ്മൾ സമർപ്പിക്കണം? ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ്. ശരീരവും അതിന്റെ പ്രതിപ്രവർത്തനങ്ങൾ എല്ലാം കൂടിയാണ് ഭഗവാന്റെ കാലത്തിൽ നമ്മൾ സമർപ്പിക്കേണ്ടത്. ഋഷികേശനാണ് ഭഗവാൻ. എല്ലാവരുടെയും സെൻസസിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സെൻസസിനെ നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഭഗവാൻ നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ള ശക്തി തരും. അതുകൊണ്ട് തന്നെ ഭഗവാൻ
ഭഗവാനില് സറണ്ടർ ആവുക. ഋഷികേശ ജഗത് വ്യാപിൻ സർവസാക്ഷിന്ദയാനിധി ഇന്ദ്രിയാണി അനുകൂലാനി സദാധർമ്മേശ്വമേ ഗുരു. പ്രാർത്ഥനയോടുകൂടി ഓരോ ചെറിയ കാര്യമാണെങ്കിലും വലുതാണെങ്കിലും എന്ത് ഡിസിഷൻ ആണെങ്കിലും എന്ത് സ്റ്റെപ്പ് ആണെങ്കിലും നമ്മളുടെ വർക്ക്, നമ്മളുടെ വേർഡ്സ്, നമ്മളുടെ ഡീഡ്സ്, നമ്മളുടെ തോട്ട്സ്, മൈൻഡ്, നമ്മളുടെ സെൻസസ് എല്ലാം കൊണ്ട്, ഹാർട്ട് എല്ലാം കൊണ്ടാണ് നമ്മൾ സ്വയം സമർപ്പണം ചെയ്യേണ്ടത്. കംപ്ലീറ്റ് സറണ്ടർ ആണ് ഭഗവാന് വേണ്ടത്. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലും എത്താം. പിന്നീട് നമ്മൾക്കറിയാം ശ്രീ ഭഗവാനിലും എത്താം. ഇവിടെ നമ്മുടെ അന്വേഷണം അവസാനിക്കും. ഇത് അന്വേഷണം അവസാനിപ്പിക്കണം, അതല്ലെങ്കിൽ അവിടം വരെയാണ് നമ്മുടെ റൂട്ട്സ് ഉള്ളത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആര് വേണം? നമുക്ക് ആചാര്യൻ വേണം പറഞ്ഞു തരാനായിട്ട്. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാൻ. അറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. നമ്മളിപ്പോ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ആ മായികമായിട്ടുള്ള നിഴലാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഈ കാര്യങ്ങളൊക്കെ എന്തിനാ വലിയ വീട് വെക്കുന്നത്? ആവശ്യത്തിനുള്ളത് വെച്ചാൽ പോരെ, അല്ലെങ്കിൽ എന്തിനാണ് ആവശ്യമില്ലാത്ത ഷോപ്പിംഗ്, അതുപോലെയുള്ള ക്രൈസ് ഒക്കെ നമ്മുടെ സാവധാനം കുറഞ്ഞു വരും. അങ്ങനെ ജ്ഞാനം കൊണ്ട് മായാവൃക്ഷത്തോടുള്ള അത് കുറഞ്ഞാൽ മാത്രം പോരാ, നമ്മള് എന്താ ചെയ്യേണ്ടത്? ഭഗവാനിൽ സറണ്ടർ ആവുക. എന്നിട്ട് ഫുൾ ടൈം എന്ന് പറയുന്നത് പോലെ ഏത് നേരവും നമ്മളുടെ ജോലി ചെയ്യുക, അതിന്റെ കൂടെ തന്നെ ഭഗവാനെ സ്മരിച്ചുകൊണ്ടും ഇരിക്കുക. അപ്പം അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാൻ സാധിക്കും. യഥാർത്ഥ വൃക്ഷം എവിടെയാ ഉള്ളത്? ഗോലോകത്തിലാണ് യഥാർത്ഥ വൃക്ഷമുള്ളത്. അതിന്റെ രൂപത്തിലുണ്ട് എന്നല്ല പറയുന്നത്. പക്ഷെ ശരിയായ ജീവിതം എന്ന് പറയുന്നത് സ്പിരിച്വൽ വേൾഡിലാണ് എന്ന് ഭഗവാൻ മീൻ ചെയ്യുന്നത്. ഓക്കെ, നിർമാണമോഹാജിത സംഗദോഷ അധ്യാത്മനിത്യ വിനിവൃത്ത കാമ ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സംഖ്യമോഹ പദമവ്യയം. എങ്ങനെയാണ് ഭഗവാന്റെ ശാശ്വത സാമ്രാജ്യത്തിലേക്ക് എത്തുക? നമ്മള് നിർമാണമോഹ, മിഥ്യാഭിമാനം, മായാമോഹം ഇതൊന്നും ഇല്ലാതെ ജിത സംഘദോഷ, അസംഗദോഷത്തെ ജയിച്ചിട്ട് ദുസ്സംസർഗം ഇല്ലായ്മ, ഈ ദോഷങ്ങളെല്ലാം തീർന്ന് ഭൗതിക തൃഷ്ണയിൽ പെടാതെ അധ്യാത്മനിത്യ, എപ്പോഴും അധ്യാത്മ മെറ്റീരിയൽ വേൾഡിൽ നിന്ന് മാറി സ്പിരിച്വൽ ആ ബുദ്ധിയിലേക്ക് പോവുക. സനാതന തത്വത്തെ വിനിവൃത്ത കാമം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുക. നമ്മുടെ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്, ഡീഡ്സ് എന്ന് പറയുന്നത് കൺട്രോൾ ചെയ്യുക. ദ്വന്ദ്വൈർ വിമുക്ത, ദ്വന്ദ്വൈർ എന്ന് പറഞ്ഞാൽ സുഖ ദുഃഖം ശീതോഷ്ണം അതുപോലെയുള്ള കാര്യങ്ങൾ. സുഖ ദുഃഖ മൂഢ, അമൂഢ എന്ന് പറയുന്നത് ഭഗവാൻ അമൂഢനായിട്ടുള്ള ആള് എന്ത് ചെയ്യണം? പദമവ്യയം ഭഗവാന്റെ ശാശ്വത സാമ്രാജ്യത്തിലേക്ക് നമ്മള് എത്തും. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് നിർമാണമോഹ ജിത സംഘദോഷ അധ്യാത്മനിത്യ വിനിവൃത്ത കാമ, ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ്, അധ്യാത്മനിത്യ എന്ന് പറഞ്ഞാൽ സനാതന തത്വത്തെ അറിഞ്ഞ് ദ്വന്ദ്വൈർ വിമുക്ത സുഖദുഃഖ സംഖ്യർ, സുഖദുഃഖാദികളായിട്ടുള്ള ദ്വന്ദ്വങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ എന്താണ് ചെയ്യേണ്ടത്? പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അറിയില്ല എന്നുണ്ടെങ്കിലും പേടിക്കാനില്ല. നമ്മൾക്ക് ആചാര്യന്മാര് പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ് കംപ്ലീറ്റ് സറണ്ടർ ഭഗവാനില് ചെയ്യേണ്ടത് എന്ന്. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയില് ധാരാളം പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു എങ്ങനെയാണ് സറണ്ടർ ചെയ്യേണ്ടത്. ഈസി വേ എന്താണ്? സുസുഖം കർത്തും അവ്യയം. രാജവിദ്യ, രാജഗുഹ്യ യോഗത്തില് ഭഗവാൻ പറഞ്ഞു 9th ലെസണില് സുസുഖം കർത്തും അവ്യം എന്താണ് ചെയ്യേണ്ടത്? പത്രം പുഷ്പം ഫലം തോയം വ്യോമേ ഭക്യ പ്രയച്ഛതി, 4 കാര്യങ്ങളാണ് സമർപ്പിക്കാൻ പറയുന്നത്. പിന്നെ എന്താണ്? രോഷീയദശ്നാസി, എന്ത് ചെയ്യുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് യജ്ഞം ചെയ്യുന്നുവോ നീ എനിക്കായിട്ട് സമർപ്പിക്കുക. എന്ത് ചെയ്യുമ്പോഴും സർവം കൃഷ്ണാർപ്പണമസ്തു പറഞ്ഞുകൊണ്ട് ചെയ്യുക. പിന്നെ എന്താ ഭഗവാൻ പറഞ്ഞത്? മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു, എന്നെ തന്നെ ധ്യാനിക്കുക, ഏതു നേരവും ധ്യാനിക്കുക. എന്റെ ഭക്തനാവുക, എന്റെ ഭക്തനാവുക മാത്രമല്ല നമസ്കരിക്കുക. മതിയാജി, എന്നെ തന്നെ ആരാധിക്കുക. ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോ നമുക്കറിയാം എങ്ങനെയാണ് കംപ്ലീറ്റ് സറണ്ടർ ചെയ്യേണ്ടത് എന്നുള്ളത്. ആകെ ജസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുക എന്നുള്ളത്, മനസ്സോടെ നമ്മൾ അർപ്പിക്കുക എന്നുള്ളത്. ഓക്കെ,
ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെസൺ ആണ് 15th ലെസൺ. ഇനി ഭഗവാന്റെ ധാമത്തെ കുറിച്ച് പറയുന്നു. നതദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. എങ്ങനെയാണെന്നറിയോ, വീട് വിട്ട് വഴക്കിട്ട് പോയ കുട്ടിയോട് അച്ഛനോ അമ്മയോ ഒക്കെ പറയുന്നത് പോലെ ഭഗവാൻ പറയുന്നത്. അവിടെ എങ്ങനെയാണെന്നറിയോ, നതദ്ഭാസയതേ സൂര്യോ, അവിടെ സൂര്യൻ വേണ്ട, ന ശശാങ്കോ ന പാവക, മൂണിന്റെ വെളിച്ചം വേണ്ട, മൂൺലൈറ്റ് വേണ്ട, പാവക അഗ്നി വേണ്ട, അവിടെ എല്ലാം സ്വയം അവിടെ പ്രകാശിക്കുന്നു. ഭഗവാന്റെ പ്രകാശം എഫൾജൻസ്. യദ്ഗത്വാന നിവർത്തന്തേ, അവിടെ പോയി കഴിഞ്ഞാലോ നമ്മള് തിരിച്ചു പോകേണ്ട ആവശ്യവുമില്ലാത്ത ധാമ പരമം, അങ്ങനെയുള്ളതാണ് നമ്മളുടെ ധാമം എന്ന് പറയുന്നത്. ഭഗവാൻ കൊച്ചുകുട്ടികളോട് പറയുന്നത് പോലെ കൊതിപ്പിക്കുകയാണ്, നമ്മളെ ക്യാൻവാസ് ചെയ്യുകയാണ് ഭഗവാൻ. തിരിച്ചു വരാൻ പറഞ്ഞുകൊണ്ട് ക്യാൻവാസിംഗ് ആണ് ഭഗവാൻ ചെയ്യുന്നത്. വാ, വീട്ടിലേക്ക് വാ എന്ന് പറയുന്നത്. ഭാസയതേ സൂര്യോന ശശാങ്കോന പാവക, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്, പഠിക്കേണ്ടതാണ്. നതദ്ഭാസയതേ സൂര്യോന ശശാങ്കോന പാവക യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. സൂര്യനോ ചന്ദ്രനോ അവിടെ പ്രകാശിക്കേണ്ട ആവശ്യമില്ല. യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മള് തിരിച്ചു വരികയും വേണ്ട, വീണ്ടും പുനർജന്മമൊന്നും നിനക്ക് എടുക്കേണ്ടി വരില്ല അർജുന എന്ന് പറയുന്നു. എന്ത് ചെയ്യണം നമ്മള്? ജസ്റ്റ് തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധച്ച്, ചെയ്യുന്ന ജോലികളൊക്കെ ഭംഗിയായിട്ട് ചെയ്യുക, മാക്സിമം പെർഫെക്ഷനോടുകൂടി ചെയ്യുക. ഭഗവാനെ ധ്യാനിക്കുന്നതും അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക. ഒരു മണിയാണ് നമ്മൾ ജപിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും അതില് സറണ്ടർ ചെയ്തുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് മനസ്സിലാത്ര ഭംഗിയായിട്ടുള്ള 3 വളവുള്ള രൂപം, കാലുകൾ പിടിച്ചു വെച്ചിരിക്കുന്ന വേണു ഓതുന്ന സുന്ദരമായിട്ടുള്ള ശ്യാമസുന്ദര രൂപത്തെ ധ്യാനിക്കുക. ഭാഗവതത്തില് പറയുന്നുണ്ട്, കിടക്കുന്നതോ അല്ലെങ്കിൽ ഭഗവാൻ ഇങ്ങനെ ഫ്രണ്ട്സിന്റെ കൂടെ ഇരിക്കുന്നതോ, ഗോപബാലന്മാരുടെ കൂടെ ഇരിക്കുന്നതോ, ഗോപ സ്ത്രീകളുടെ കൂടെ ഇരിക്കുന്നതോ, അങ്ങനെയുള്ള നല്ല നല്ല രീതിയിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതൽ ധ്യാനിക്കേണ്ടത്. ദ്വാരകാധീശനായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ കർമ്മഭൂമിയാണ്, കർമ്മത്തിലേക്കാണ് ഭഗവാൻ പോകുന്നത്. ആദ്യം എന്ന് പറയുന്നത് അത് ആ മാധുര്യ ലീലകളാണ്. അപ്പം നമ്മൾക്ക് കൂടുതൽ ബ്ലിസ് ഉണ്ടാവും നമ്മളുടെ മനസ്സിൽ. അതുകൊണ്ടാണ് ബാലലീലകളും മാധുര്യ ലീലകളും ഒക്കെ ആലോചിക്കാൻ പറയുന്നത്. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെയും ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നുമില്ല. അവിടെ എന്താണ് ബ്രഹ്മാവ് പറഞ്ഞിരിക്കുന്നത് നമ്മൾ പഠിച്ചതാണ്. ചിന്താമണി പ്രകര പത്മസുകൽപ വൃക്ഷ ലക്ഷാവൃതേഷു സുരഭി പാലയന്തം ലക്ഷ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ചിന്താമണി, എന്ത് ചോദിച്ചാലും തരുന്ന ചിന്താമണി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ജെമ്മാണ് ചിന്താമണി എന്ന് പറയുന്നത്. ഡയമണ്ട് ഒക്കെ പോലെ തന്നെ വജ്രം എന്നൊക്കെ പറയുന്നത് ചിന്താമണി കൊണ്ട് നിർമ്മിച്ചതാണ്. അവിടെയുള്ള ബിൽഡിങ്സും ഫ്ലോറും എല്ലാം. എന്നിട്ട് ലക്ഷം ലക്ഷം സുരഭി പശുക്കളുണ്ട്, ലക്ഷം കൽപ്പവൃക്ഷങ്ങളുണ്ട്. എന്ത് ചോദിച്ചാലും തരുന്ന കൽപ്പവൃക്ഷം എന്ന് പറയുന്നത് അതിന്റെ താഴെ പോയി നിന്ന് ചോദിക്കേ വേണ്ടൂ നമ്മൾക്ക്. അപ്പം എന്താ വേണ്ടത് എന്നുള്ളത് അത് പ്രസന്റ് ചെയ്യും ഉടനെ തന്നെ. അപ്പം അങ്ങനെയുള്ള ലക്ഷ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാനം, 1000 ലക്ഷ്മിമാരാണ്, ഗോപിമാരാണ് അവിടെ ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട് സംഭ്രമത്തോടുകൂടി ഓടി നടക്കുന്നത്. അങ്ങനെയുള്ള ആ ഗോവിന്ദനെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്രഹ്മാവ് ഗോലോകത്തെ വർണ്ണിക്കുന്നത്. മമൈവാംശോ ജീവലോകെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനു മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന, ഇമ്പോർട്ടന്റ് ആണ്. മനഃസ്ഥാനേന്ദ്രിയാണി പ്രകൃതി സ്ഥാനി കർഷതി എന്റെ മമൈവാംശോ ജീവലോകെ, ജീവലോകത്തിലുള്ള ഓരോന്നും ഓരോ ജീവിയും എന്റെ അംശമാണ്. ജീവഭൂത സനാതന, എല്ലാ ജീവജാലങ്ങളും സനാതനമായിട്ടുള്ള എന്റെ അംശമാണ്. മനഃസ്ഥാനേന്ദ്രിയാണി, 5 ഇന്ദ്രിയങ്ങളാണ് നമ്മൾക്കുള്ളത്, പ്ലസ് 1 മനസ്സും കൂടി, 6 ഇന്ദ്രിയങ്ങൾ കൊണ്ട് എന്ത് ചെയ്യുന്നു നമ്മള്? പ്രകൃതി സ്ഥാനി കർഷതി, കഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുകയാണ് നമ്മൾ, കഠിനാധ്വാനം കൊണ്ട് ജീവിക്കുക. എന്തുകൊണ്ടാണ്? നമ്മൾക്ക് ഭഗവാനിലെ വിശ്വാസമില്ല. നമുക്കെല്ലാം വളരെ ഈസി ആയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് കൊണ്ടുപോകാം. പക്ഷെ നമ്മൾ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന ആ രീതിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും ഓരോ ജീവജാലങ്ങളും എന്റെ ശാശ്വതാംശങ്ങളാണ്. ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും ബദ്ധമായ ജീവിതം നയിക്കുകയാൽ
മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. മമേവാംശോ ജീവലോകേ ജീവഭൂത സനാതന, എന്റെ അംശമാണ്, സനാതനമായിട്ടുള്ള എന്റെ അംശമാണ്, ഓരോരുത്തരും സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള എന്റെ അംശമാണ്. നമ്മള് ക്വാളിറ്റിയിൽ നമ്മൾ ഒന്ന് തന്നെയാണ്, പക്ഷെ ക്വാണ്ടിറ്റിയിൽ നമ്മൾ വളരെ കുറഞ്ഞിരിക്കും. ഭഗവാൻ ഒരു സമുദ്രം പോലെയാണ്, സമുദ്രത്തിന് ഉപ്പ് രസമാണ്, ഒരു ഡ്രോപ്പ് എടുത്താലും ഉപ്പ് രസം തന്നെയാണ്. അതുപോലെയാണ് നമ്മളും. ഒരു ഡ്രോപ്പ് എന്ന് പറയുന്നത് അതിനേക്കാളും എത്രയോ ചെറുതാണ് നമ്മൾ. ഭഗവാനാണെങ്കിലോ സമുദ്രം പോലെ, പാരാവാരം പോലെ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളുടെ കൈവിരൽ എന്ന് പറയുന്നത് നമ്മളുടെ കൈയോട് യോജിച്ചിരുന്നു കഴിഞ്ഞാൽ അതിന് കയ്യിൽ ആ വിരൽ കൊണ്ട് നമ്മൾക്ക് ഉപകാരം ഉണ്ടാകും. അതേസമയം അത് താഴെ വീണു പോയി കഴിഞ്ഞാലോ ആ രീതിയിലാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മൾക്ക് ഞാൻ തന്നെ ചെയ്യണം, ഞാനാണ് ഇതിനെല്ലാം ഉടമസ്ഥൻ എന്നൊക്കെയുള്ള ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരീരവും അതിന്റെ ത്രിഗുണങ്ങളുമാണ് ഇത്. നമ്മൾ ആത്മാവിനെയും അതിൽ ബദ്ധമാക്കുന്നു, നമ്മൾ ബന്ധിപ്പിക്കുന്നു. അപ്പം അതാണ് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഡിഫറെന്റ് ആണ്, ക്വാളിറ്റിയിൽ നമ്മൾ സെയിം ആണ്. വളരെയധികം ഇതില് വലിയ തീയാണ്, തീ കുണ്ടമാണെങ്കിലും അതിലെ സ്പാർക്ക് ആണെങ്കിലും സെയിം ക്വാളിറ്റിയാണ്. പക്ഷെ ഒരു സ്പാർക്ക് എന്ന് പറയുന്നതിന് എല്ലാം ഒന്നും ദഹിപ്പിക്കാൻ പറ്റില്ല. അതേസമയം വലിയ തീയാണെങ്കിലോ അതിന് എല്ലാം ദഹിപ്പിക്കാൻ കഴിയും. അതുപോലെ വലിയ തീ എന്ന് പറയുന്നത് പോലെയുള്ള ഭഗവാന്റെ അതിന്റെ ജസ്റ്റ് ഒരു തീപ്പൊരി മാത്രമാണ് നമ്മൾ ഓരോരുത്തരും. മമേവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ ശരീരം യദവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി ഭാസയാത്. നമ്മൾ എന്താ ചെയ്യുന്നത്? ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റഗന്ധങ്ങളെ എന്ന പോലെ ഈസി ആയിട്ടാണ് കാറ്റിലൂടെ നമ്മളിപ്പോ കുറച്ച് ദൂരെ വെച്ചിരിക്കുന്ന റോസിന്റെ സ്മെല്ല് വരെ, ചെമ്പകത്തിന്റെ ഒക്കെ സ്മെല്ല് നമ്മൾ ഇരിക്കുന്നിടത്ത് കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് ഈസി ആയിട്ടാണ് പോകുന്നത്, ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? ഒരു കോള് വന്നതോ? കേൾക്കാനില്ല മാതാജി. കേൾക്കുന്നുണ്ടോ? ഇല്ല മാതാജി, കേൾക്കാനില്ല. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? കേൾക്കാനുണ്ട്. ഓക്കെ, കോള് വന്നതോ? ശരീരം യഥവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി ഭാസയാത്. നമ്മളുടെ പ്രിപ്പറേഷൻ ആണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ജന്മം നമ്മൾ മെറ്റീരിയൽ ആയിട്ട് ജീവിക്കണോ, അതല്ലെങ്കിൽ നമ്മൾ ആത്മീയമായിട്ട് സ്പിരിച്വൽ വേൾഡിൽ ജീവിക്കണോ എന്നുള്ളത് നമ്മളുടെ ചോയ്സ് ആണ്. നമ്മൾ ചെയ്യുന്ന നമ്മളുടെ ഉപാസനയാണ് അതിനു വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് എന്ന് പറയുന്നത്, പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. ലാസ്റ്റ് മൊമെന്റിൽ നമ്മൾക്ക് ഭഗവാനെ സ്മരിക്കണം, ഭഗവാന്റെ ഓർമ്മ വരണം എന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. ഓക്കെ. ശ്രോത്രം ചക്ഷു സ്പർശനം ച രസനം ഘ്രാണമേവ ചാധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. ഈ 5 തരത്തിലുള്ള ഇന്ദ്രിയങ്ങളും എല്ലാ ജീവികൾക്കുമുണ്ട്. അപ്പം ഈ കണ്ണ്, മൂക്ക് എന്നൊക്കെ പറയുന്നത് പൂച്ചയാണെങ്കിലും പട്ടിയാണെങ്കിലും ഉറുമ്പാണെങ്കിലും ഇവയ്ക്കൊക്കെ ഇങ്ങനെയുള്ള എല്ലാ ഇന്ദ്രിയങ്ങളും ഉണ്ട്. നമ്മളുടെ ഈ ജന്മത്തിൽ നമ്മൾ എന്തെല്ലാം പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്, ലാസ്റ്റ് മൊമെന്റിൽ എന്ത് തൃഷ്ണയാണ് നമ്മളുടെ ബാക്കിയുള്ളത്, അതനുസരിച്ച് നമ്മൾ വേറൊരു ശരീരം കൈക്കൊള്ളുന്നു. എന്തുമാകാം, നമ്മള് ദേവനാകാം, അതല്ലെങ്കിൽ മനുഷ്യൻ തന്നെയാകാം, മൃഗമാകാം, എന്താണ് നമുക്കറിയില്ല, കൃമി കീടമായിട്ട് വരെ നമുക്ക് ജനിക്കാം. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാൻവിതം വിമോധാനാനു പശ്യന്തി ജ്ഞാന ചക്ഷുഷഃ.
ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവോ, ലാസ്റ്റ് മൊമെന്റിൽ നമ്മൾ ഏത് ഗുണത്തിലാണുള്ളത് എന്നുകൂടി നമ്മൾ നെക്സ്റ്റ് ജന്മത്തിൽ നമ്മളുടെ ശരീരം കിട്ടുന്നത് നമ്മളുടെ ഈ ലാസ്റ്റ് മൊമെന്റിലെ ഗുണമനുസരിച്ച് കൂടിയിട്ടാണ്. ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട ഏതുതരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. നമ്മൾക്കറിയില്ല കഴിഞ്ഞ ജന്മം എന്തായിരുന്നു, അടുത്ത ജന്മം എന്താണ്, അല്ലെങ്കിൽ അതൊന്നും നമ്മൾക്ക് അറിയാൻ സാധിക്കില്ല. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. ഇപ്പം ഋഷികേശിന് അല്ലെങ്കിൽ ഹരിദ്വാറിലൊക്കെ പോയി എന്ന് കഴിഞ്ഞാൽ അവിടെ ധാരാളം സന്യാസിമാരുണ്ട്. എല്ലാവരും 100% പെർഫെക്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിൽ കൂടി എല്ലാവരും മാനിക്കേണ്ടതാണ്. നമ്മൾ സന്യാസി വേഷം ധരിച്ചിട്ടുള്ള ആരെയും നമ്മൾ മാനിക്കേണ്ടത് തന്നെയാണ്. ഗുരു എന്ന് തന്നെ നമ്മൾ പറയുകയും ചെയ്യും. അപ്പം നമസ്തേ പറയും, നമ്മൾ ആരെ കണ്ടാലും ഹരേ കൃഷ്ണ പറയാണ്ടിരിക്കില്ല. അപ്പം പക്ഷെ അതിൽ ചിലവരെങ്കിലും അവർക്ക് അകക്കണ്ണ് തെളിഞ്ഞവരായിരിക്കും. ഞങ്ങളൊക്കെ പോയ സമയത്ത് ഞങ്ങളുടെയൊക്കെ പൂർവ്വജന്മൊക്കെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അവർക്കൊക്കെ ചിലപ്പോൾ അറിയാമായിരിക്കും അടുത്ത ജന്മം എന്താണ് വരിക, ഇതൊക്കെ അറിയാം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് ആത്മദേവന്റെ സ്റ്റോറിയിലൊക്കെ ചിലവർക്ക് മനസ്സിലാകും, ഇങ്ങനെ വായിക്കാൻ സാധിക്കും നമ്മളുടെ തലേവര എന്ന് പറയുന്നത്. അപ്പം ഒരു ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ അവിടെ ഒരു ഹരിദാസ് ഠാക്കൂർ എന്ന് പറഞ്ഞ് നമ്മൾ സാധാരണ പറയാറുള്ള ഹരിദാസ് ഠാക്കൂർ അല്ല, ഒരു ചോട്ട ഹരിദാസ് എന്ന് പറഞ്ഞിട്ട് ഒരു ശിഷ്യൻ ഉണ്ടായിരുന്നു. ആ ശിഷ്യൻ കുറച്ച് ബ്രഹ്മചാരിയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ ആവശ്യമില്ലാതെ നോക്കുകയോ അവരോട് അത്രയധികം സംസാരിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. കുറച്ചൊരു ഡിസ്റ്റൻസിൽ നിൽക്കണം. പക്ഷെ ഇയാള് കുറച്ച് വളരെ മോശമായ രീതിയിൽ കുറച്ച് സ്ത്രീകളോട് സംസാരിക്കുന്നത് ചൈതന്യ മഹാപ്രഭു കണ്ടു. എന്നിട്ട് ചൈതന്യ മഹാപ്രഭു വളരെ അയാളെ ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി, അസോസിയേഷനിൽ നിന്ന് പുറത്താക്കി. അപ്പൊ അയാൾക്ക് വിഷമം തോന്നി, അയ്യോ ഞാൻ വേണ്ടാത്തതാണല്ലോ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് വിഷമം തോന്നി. പക്ഷെ ഗുരു ചൈതന്യ മഹാപ്രഭു പറഞ്ഞു സാരമില്ല, അയാള് പിന്നെയും വരും എന്ന് പറഞ്ഞു. എന്നിട്ട് അയാള് പോയിട്ട് സൂയിസൈഡ് ചെയ്തു. സൂയിസൈഡ് ചെയ്തതിന് ശേഷം അയാള് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് നെക്സ്റ്റ് ജന്മം എടുത്തു. ഭഗവാൻ അത് അറിയാമായിരുന്നു, ഇത് ചോട്ടാ ഹരിദാസ് വന്നിരിക്കുകയാണ്, എല്ലാവർക്കും ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇതാണ് ഈ അയാള് പ്യൂരിഫൈഡ് ആയിട്ട് വന്നു, എന്നിട്ട് വീണ്ടും സേവനം ചെയ്തു. ഇതാണ് ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. നമുക്കാണെങ്കിലോ നമുക്ക് കഴിഞ്ഞ ആഴ്ച എന്താ ചെയ്തതെന്ന് കൂടി നമ്മൾ ചിലപ്പോ മറന്നു പോകും. യതന്തോ യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യതന്തോപ്യ കൃതാത്മാനോ നൈനം പശ്യന്ത്യ ചേതസഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ച എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വളരെ വ്യക്തമായി കാണാൻ കഴിയും. അവർക്ക് നമ്മളുടെ മാത്രമല്ല അവരുടെയും ബാക്കിയുള്ളവരുടെയും എല്ലാവരുടെയും അറിയാൻ സാധിക്കും. ഒരു ദിവസം ബുദ്ധദേവൻ ഇങ്ങനെ ഒരു പാത്രവും എടുത്ത് ഭിക്ഷയ്ക്ക് പോയി. ഹരേ കൃഷ്ണ. പിന്നെയും കോള് വന്നതാ. അപ്പം ഒരു കുഞ്ഞു കുട്ടി ബുദ്ധദേവന്റെ പാത്രത്തിൽ കുറച്ച് മണ്ണ് വാരിയിട്ടു. മണ്ണ് വാരിയിട്ടപ്പോഴേക്കും ബുദ്ധദേവൻ സ്മൈല് ചെയ്തു. എന്നിട്ട് സ്മൈല് ചെയ്ത സമയത്ത് മറ്റേ ആൾക്ക് കുറച്ച് ദേഷ്യം വന്നു. സാധാരണ ബുദ്ധ മതത്തിലുള്ളവർക്ക് ദേഷ്യം വരില്ല, അവര് വളരെ കൂളായിട്ടിരിക്കും. അപ്പം ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷെ കുഞ്ഞിങ്ങനെ മണ്ണ് വാരിയിട്ടു പാത്രത്തില്. ഭക്ഷണം കഴിക്കാനുള്ള പാത്രമാണ്, ഭിക്ഷ വാങ്ങിക്കാൻ പോവാണ്, ഒന്നും കഴിച്ചിട്ടുമില്ല, വിശപ്പും ഉണ്ട്. അപ്പം അതില് മണ്ണ് വാരിയിട്ട സമയത്ത് ബുദ്ധദേവൻ വളരെ സ്മൈല് ചെയ്തു. എന്താണ് ഭഗവാനെ സ്മൈല് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ ബുദ്ധദേവൻ പറഞ്ഞു, ഇതാണ് വലിയ ഇനി എത്രയോ അധികം ഇത് ബുദ്ധ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു കുഞ്ഞാണിത്. ഈ കുഞ്ഞ് 36,000 ക്ഷേത്രങ്ങളാണ് ഇനി മുൻപിൽ വന്ന് നിർമ്മിക്കുക എന്ന് പറഞ്ഞു. അതാണ് അവരുടെ ഇത് ഫീൽ എന്ന് പറയുന്നത്. അവർക്ക് നമ്മളുടെ ഫ്യൂച്ചറും എല്ലാം പറയാൻ സാധിക്കും. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എല്ലായ്പ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നത് എന്ന് കാണാൻ കഴിയില്ല. നമ്മളെ പോലെയുള്ള ഓർഡിനറി പീപ്പിളിന് എന്താണ് നാളെ എന്താണ് എന്നുകൂടി നമ്മൾക്ക് ചിലപ്പോ അറിയാൻ സാധിക്കില്ല. നമ്മളൊരു എക്സാം എഴുതി അതിന്റെ റിസൾട്ട് എന്താണ് അതുകൂടി നമ്മൾക്ക് ചിലപ്പോ ഏകദേശം എന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കുമെന്നല്ലാതെ നമ്മൾക്ക് അതിന്റെ ഒന്നും പരിണാമം നമ്മൾക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് നമ്മൾക്ക് ആർക്കും കിട്ടിയിട്ടുമില്ല. ശ്രമിക്കുക, എല്ലാവർക്കും അത് കിട്ടാനുള്ള ചാൻസും ഉണ്ട്. ഭഗവാൻ പറഞ്ഞും തന്നിട്ടുണ്ട് സ്റ്റെപ്സ് എന്തൊക്കെയാണ് എന്നുള്ളത്. യഥാദിത്യഗതം തേജോ ജഗദ്ഭാസയതേഖിലം. സൂര്യൻ എന്താണ് ചെയ്യുന്നത്? ജഗദ്ഭാസയതേഖിലം. ഈ യൂണിവേഴ്സ് ഫുള്ളും എന്ത് ചെയ്യുന്നു? പ്രകാശമാനമാക്കുന്നു.
ചന്ദ്രമസി യച്ഛാഗ്നോ തത്തേജോ വിദ്ധിമാമകം. ഈ സൂര്യന്റെയും ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളെല്ലാം എന്നിൽ നിന്നാണ് വരുന്നത്. ഭഗവാൻ ആദ്യം തേജസ്സിനെ കുറിച്ചാണ് പറയുന്നത്. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഇത് നമ്മൾ ഇതിനു മുൻപ് 7th ലെസണിൽ നമ്മൾ പഠിച്ചതാണ്. പ്രഭാസ്മി ശശി സൂര്യയോ എന്ന് നമ്മൾ പഠിച്ചതാണ്. ഇതിന്റെ എല്ലാത്തിന്റെയും ജ്യോതിസ് എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മളുടെ ഉള്ളിലുള്ള അഗ്നി എന്ന് പറയുന്നത്, നമ്മളുടെ ശരീരത്തിൽ എവിടെയാണ് അഗ്നി ഉള്ളത്? അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാനസമായിട്ട് പചാമ്യന്നം ചതുർവിധം. ഭഗവാൻ പറയുന്നു, അഹം വൈശ്വാനരോ ഭൂത്വ, ഞാൻ വൈശ്വാനരൻ എന്ന പേരിലുള്ള അഗ്നിയായിട്ട്, ദഹനാഗ്നിയായിട്ട് ഞാൻ എല്ലാവരുടെയും വയറ്റിനുള്ളിൽ ഉദരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഉൾക്കൊള്ളുകയും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോടുകൂടി പ്രാണിനാം ദേഹമാശ്രിതഃ, ഓരോ ശരീരത്തിലും പ്രാണനോടുകൂടി ഞാൻ സ്ഥിതി ചെയ്യുന്നു. പ്രാണാപാനസമായിട്ട്, പ്രാണനോടുകൂടി തന്നെ ഞാൻ ഇത് ദഹിപ്പിക്കുകയും ചെയ്യുന്നു. പചാമ്യന്നം ചതുർവിധം, 4 തരത്തിലുള്ള അന്നവും ഞാൻ ദഹിപ്പിക്കുന്നു. ഭഗവാൻ പറയുന്നു, അഗ്നിയായിട്ട് നമ്മളുടെ ഉള്ളിലുണ്ട് ഭഗവാൻ, അഗ്നിയായിട്ടിരിക്കുന്നു. നമ്മളുടെ വയറ്റിനുള്ളില് പ്രാണനോടുകൂടി സ്ഥിതി ചെയ്യുന്നു. പ്രാണനോടുകൂടി നമ്മൾ കഴിക്കുന്ന 4 തരം ഫുഡും ദഹിപ്പിക്കുന്നു. 4 തരം എന്തൊക്കെയാണ്? ഒന്ന് നമ്മൾ കുടിക്കുന്നത്, ഒന്ന് നമ്മൾ നക്കി കഴിക്കുന്നത്, ലേഹ്യം പോലെയുള്ളത്. മൂന്നാമത്തേത് നമ്മൾ ചവച്ച് കഴിക്കുന്നത്, നമ്മൾ കുറച്ച് സോളിഡ് ആയിട്ടുള്ള ഇതൊക്കെ ചവച്ച് കഴിക്കുന്നത്. പിന്നെയുള്ളതോ നമ്മൾ ഗുളിക പോലെയുള്ളതൊക്കെ വിഴുങ്ങുന്നത്. 4 തരത്തിലുള്ള ഫുഡാണ് എല്ലാവരും, എല്ലാ ജീവജാലങ്ങളും ഈ 4 തരത്തിലുള്ളതിൽ എന്തെങ്കിലും ആയിരിക്കും കഴിക്കുക. ഒന്ന് കുടിക്കുന്നത്, നക്കി കഴിക്കുന്നത്, ലേഹ്യം എന്ന് പറയുന്നത്, ചവച്ചു കഴിക്കുന്നത്, പിന്നെ നമ്മൾ വിഴുങ്ങുന്നത്. ഇതാണ് 4 തരത്തിലുള്ള ഫുഡ് എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നു, അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാനസമായിട്ട്. അപാനവായു, പ്രാണൻ എന്ന് പറയുന്നത് മുകളിലേക്കും താഴേക്കും മുകളിലേക്കും പുറത്തേക്കും പോകുന്ന ആ വായുവിനോട് കൂടി ചേർന്ന് ഞാൻ 4 തരത്തിലുള്ള ആഹാരങ്ങളെയും ഞാൻ ദഹിപ്പിക്കുന്നു. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? ഞാൻ സിമ്പിളായിട്ടാ പറയുന്നത്, ഇനിയും സിമ്പിളായിട്ട് പറയുക. ഓക്കെ, സർവസ്യ ചാഹം വളരെ ഇമ്പോർട്ടന്റ് ആണ്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിർജ്ഞാനം അപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവ ചാഹം. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ, സർവസ്യ ച അഹം ഞാൻ, എല്ലാവരിലും സർവരിലും. ഹൃദി സന്നിവിഷ്ടോ, ഹൃദയത്തിനുള്ളിൽ ഞാൻ ഇരിക്കുന്നു. സന്നിവിഷ്ടോ ഇരിക്കുന്നു, വാഴുന്നു. മത്തസ്മൃതിർജ്ഞാനം അപോഹനം ച, എന്നിൽ നിന്നാണ് സ്മൃതിയും ജ്ഞാനവും മറവിയും ഉണ്ടാകുന്നത്. അപോഹനം എന്ന് പറഞ്ഞാൽ മറവി ഉണ്ടാകുന്നത്. സ്മൃതി എന്ന് പറയുന്നത് നല്ലതാണ്, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ വെക്കാൻ വേണ്ടിയിട്ട് സ്മൃതി നമ്മൾക്ക് എപ്പോഴും ആവശ്യമാണ്. ജ്ഞാനം എന്ന് പറയുന്നത് നമ്മളുടെ സ്മൃതിയിലൂടെ, നമ്മളുടെ അറിവ് എന്ന് പറയുന്നത് മനസ്സിലിരിക്കുക എന്നുള്ളത്. പിന്നെ അപോഹനം, എന്തുകൊണ്ടാ മറവിയും ഭഗവാൻ തന്നിരിക്കുന്നത്? മറവിയും ഒരു അനുഗ്രഹമായിട്ടാണ് ഭഗവാൻ തന്നിരിക്കുന്നത്. നമ്മളെ കുറെ നാൾ മുമ്പ് നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ചീത്ത വിളിച്ചോ, വഴക്കുണ്ടാക്കി, അതല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും നമ്മളുടെ വിയോഗം ഉണ്ടായി, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ അത് മറക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ അപോഹനം തന്നിരിക്കുന്നത്, മറവി തന്നിരിക്കുന്നത്. വേദൈശ്ച സർവൈ അഹമേവ വേദ്യോ, വേദം കൊണ്ട് അറിയേണ്ടത് എന്താണ്? എന്നെ തന്നെയാണ്. വേദൈശ്ച സർവൈരഹമേവ വേദ്യോ, വേദ്യോ എന്ന് പറഞ്ഞാൽ അറിയേണ്ടത്. വേദാന്തകൃത്, വേദം ഉണ്ടാക്കിയതും വേദവിദേവചാഹം, വേദങ്ങളെ അറിയുന്നതും ഞാൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. ഇതെല്ലാം വേദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മളുടെ ലോ ആൻഡ് ഓർഡർ ആണ് മനുഷ്യരുടെ. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭഗവാൻ എന്ന് തന്നെയാണ്. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം, ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ് ധർമ്മം എന്ന് പറയുന്നത്. വേദം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെ സ്വയം ആണ് എന്ന് പറയുന്നത് ഭഗവാൻ. അപ്പൊ സർവ്വജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. വേദാന്തകൃത്. എന്താണ് വേദാന്തം എന്ന് പറയുന്നത്? നമ്മളിപ്പോ ഫിസിക്സില് മാത്സില് ഒക്കെ നമ്മൾ സംസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഫോർമുല ഉണ്ടാകും. എത്രയോ പേജസ് നീളുന്ന തിയറി ആയിരിക്കും നമ്മൾ ജസ്റ്റ് ഒരു ഫോർമുലയിൽ കൊള്ളിക്കുന്നത്. E=mc² എന്നൊക്കെ പറയുന്നത് പോലെ ചെറിയതിൽ. പക്ഷെ നമ്മൾ അതിൽ എത്രമാത്രം നോളജ് ആണ് അതിൽ, അതുപോലെയാണ് വേദങ്ങളുടെ ഫോർമുല എന്ന് പറയുന്നതാണ് വേദാന്തം എന്ന് പറയുന്നത്. ഓക്കെ,
ഈ ശ്ലോകം ക്ലിയർ ആയോ? സർവസ്യ ചാഹം പ്രതിസന്നിവിഷ്ടോ മത്ത സ്മൃതിർജ്ഞാനം അപോഹനം ച. മത്ത എന്നിൽ നിന്നാണ് സ്മൃതിയും ജ്ഞാനവും അപോഹനവും മറവിയും ഉണ്ടാകുന്നത്. വേദൈശ്ച സർവൈ അഹമേവ വേദ്യോ. വേദങ്ങൾ കൊണ്ട് അറിയുന്നത് എന്നെയാണ്, ഞാനാണ് ഉണ്ടാക്കിയതും ഞാൻ തന്നെയാണ് അറിയുന്നതും. അത് അറിയേണ്ടതും എന്നെ തന്നെയാണ്. വേദാന്തകൃത, വേദാന്തം ഉണ്ടാക്കിയതും ഞാൻ തന്നെയാണ്. വേദവിദേവചാഹം, അത് അറിയുന്നതും ഞാൻ തന്നെയാണ്. ഓരോരുത്തരുടെ ഉള്ളിലും സർവസ്യ ചാഹം പ്രതിസന്നിവിഷ്ടം, എല്ലാവരുടെ ഉള്ളിലും ഭഗവാനുണ്ട്. ഇനി ഭഗവാൻ പറയുന്നു, ദ്വാവിമൗ പുരുഷോ ലോകെ, 2 തരം പുരുഷന്മാരാണുള്ളത് മെറ്റീരിയൽ വേൾഡിലും ഇവിടെയായിട്ട്. തെറ്റ് പറ്റുന്നവരും തെറ്റ് പറ്റാത്തവരുമായിട്ട്. ക്ഷരശ്ചാക്ഷര ഏവച, അക്ഷരം എന്ന് പറയുന്നത് തെറ്റ് പറ്റുന്നവർ, അക്ഷരം എന്ന് പറയുന്നത് അച്യുതൻ, തെറ്റ് പറ്റാത്തവർ എന്നുള്ളത്. ക്ഷര സർവാണി ഭൂതാനി, എല്ലാ ജീവജാലങ്ങളും ക്ഷരങ്ങളാണ്. ഭൂതസ്ഥോ അക്ഷര ഉച്യത്തെ, മെറ്റീരിയൽ വേൾഡിലുള്ള ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കളാണ് തെറ്റു പറ്റാത്തവർ എന്ന് പറയുന്നത്. പുരുഷന്മാർ 2 വിധം. പുരുഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ജെൻഡർ അല്ല, ജസ്റ്റ് 2 ടൈപ്സ് ഓഫ് പീപ്പിൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. തെറ്റ് പറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റ് പറ്റുന്നവരാണ്. അതുകൊണ്ടാണ് ഹ്യൂമൻ എന്ന് പറയുന്നത്. തെറ്റുണ്ടാകും എന്ന് പറയുന്നത്. ക്ഷമിക്കാനുള്ള കഴിവ് ഭഗവാനാണെങ്കിലോ നമ്മള് തെറ്റുണ്ടാക്കുകയും ചെയ്യും, ഭഗവാനാണെങ്കിലോ ക്ഷമിച്ച് പോവുകയും ചെയ്യും. ആധ്യാത്മിക ജീവിതത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റുകയില്ല. അതിന് ക്ഷര സർവാണി ഭൂതാനി, ക്ഷരം എന്ന് പറയുന്നത് തെറ്റ് പറ്റാവുന്നവരും, അക്ഷരം എന്ന് പറയുന്നത് തെറ്റ് പറ്റാത്തവരും. ക്ഷരം എന്ന് പറയുന്നവർക്ക് എന്തുണ്ട്? ജന്മ മൃത്യു ജരാ വ്യാധിയുണ്ട്, അതിന് വളർച്ചയുണ്ട്, സ്ഥിതിയുണ്ട്, റിപ്രൊഡക്ഷൻ ഉണ്ട്, പിന്നെ ക്ഷയവും നാശവും. ഇങ്ങനെ 6 കാര്യങ്ങളാണ് ക്ഷരമായിട്ടുള്ള ജീവാത്മാക്കൾക്ക് ഉള്ളത്. ക്ഷരം എന്ന് പറയുന്നവര് ജനിക്കും, കുറച്ച് നാള് ബാല്യമായിട്ട് കുറച്ച് വലുതാകും, അതിനുശേഷം സ്ഥിതി ഒരേപോലെ ഇരിക്കും കുറച്ച് നാള്, അതിനുശേഷം റീപ്രൊഡക്ഷൻ കഴിഞ്ഞാൽ പിന്നെയും ക്ഷയം, കുറച്ച് ഇത് ജര ഒക്കെ വരും, പിന്നെ അതിനുശേഷം നാശം സംഭവിക്കും, മരണം സംഭവിക്കും. അതേസമയം അക്ഷരമായിട്ടുള്ള ആളുകൾക്ക് തെറ്റ് പറ്റുകയുമില്ല, അവര് മരിച്ചു പോവുകയുമില്ല, അവര് ജസ്റ്റ് വീണ്ടും വന്ന് ജനിക്കുകയാണ് ചെയ്യുക. ഇപ്പൊ അവരുടെ പുണ്യമൊക്കെ തീരുമ്പോ ക്ഷീണേ പുണ്യമർത്തിയ ലോകം വിശന്തി. ഇനി ഭഗവാൻ പറയാൻ പോകുന്നത് ഞാൻ പുരുഷോത്തമനാണ് എന്നുള്ളതാ. ഉത്തമ പുരുഷസ്പന്യ പരമാത്മേത്യുദാഹൃത യോ ലോക ത്രയമാവിശ്യ, ത്രയലോകം 3 ലോകങ്ങളിലും വിവർത്തിയ വ്യയ ഈശ്വര. ഭഗവാൻ പറയുന്നു, ഇവരെ കൂടാതെ ക്ഷരമായിട്ടുള്ള ആളുകൾക്കും അക്ഷരമായിട്ടുള്ള ആളുകൾക്കും ഇടയിൽ ആരുണ്ട്? പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായുള്ള ഭഗവാനുണ്ട്. ഇവരെ കൂടാതെ ആരുണ്ട്? ഭഗവാനുണ്ട്. അപ്പൊ ക്ഷരമായിട്ടുള്ളതും അക്ഷരമായിട്ടുള്ളതും. അപ്പം ശങ്കരാചാര്യര് പറഞ്ഞ അദ്വൈതം അല്ലല്ലോ, മധ്വാചാര്യര് പറഞ്ഞ ദ്വൈതമാണ് ഇതിന് കൂടുതൽ മാച്ച് ആവുന്നത്. അദ്ദേഹം 3 ലോകങ്ങളിലും യോ ലോക ത്രയമാവിശ്യ, ത്രയം എന്ന് പറഞ്ഞാൽ 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തി പോരുന്നു. എവിടെയാണ് സൂര്യൻ നിൽക്കേണ്ടത്? സൂര്യന്റെ ചുറ്റുമുള്ള പ്ലാനറ്റ്സ് എവിടേക്കാണ് നിൽക്കേണ്ടത്? എങ്ങനെയാണ് അവരെ റൊട്ടേറ്റ് ചെയ്യേണ്ടത്? അവരുടെ വഴി ഏതാണ്? ഇതെല്ലാം ഭഗവാൻ അതിനുള്ളിൽ നിന്നിട്ട് ഭഗവാൻ തന്നെ ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്നു. നമ്മൾ കണ്ടതാണ്. മതപരതരം ഞാൻ ചിന്തിതസ്തി ധനഞ്ജയ, ഒരു ചരടിൽ കുറച്ച് മണി പോലെ ഭഗവാൻ ഇതിനുള്ളിൽ ഉണ്ട് എന്നുള്ളത്. അപ്പം അന്തർഗതനായി അവയെ പുലർത്തി പോരുന്നു. യോ ലോക ഉത്തമ പുരുഷസ്വന്യ പരമാത്മേത്യുദാഹൃത യോ ലോക ത്രയമാവിശ്യ വിഭർത്തിയ വ്യയ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായുള്ള ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി ഇവയെ പുലർത്തി പോരുന്നു. 2 തരം പുരുഷന്മാരുണ്ട്, ക്ഷരവും അക്ഷരവും. അവർ കൂടാതെ പരമാത്മാവും. യസ്മാക്ഷരമതീതോഹം അക്ഷരാദപി ചോത്തമഃ അതോസ്മി ലോകേ വേദേച്ച പ്രതിത പുരുഷോത്തമഃ. കഴിഞ്ഞ ശ്ലോകത്തിലും പുരുഷോത്തമ എന്ന വേർഡ് ഉണ്ടായിരുന്നു. ഞാൻ പുരുഷോത്തമനാണ് എന്ന് ഇതിലും പറയുന്നു. ഭഗവാൻ പുരുഷോത്തമനാണ്. ഞാൻ ഇന്ദ്രിയാതീതനും. യസ്മാക്ഷരമതീതോഹം, ഞാൻ അതീതനാണ്. ക്ഷരമായിട്ടുള്ളതിനും അക്ഷരമായിട്ടുള്ളതിനും അതീതനാണ്. ഇന്ദ്രിയാതീതനാണ്. സെൻസ് ഇറ്റേണൽ ആണ് ഭഗവാന്റെ സെൻസസ് ഒക്കെ. അപ്പം അതിന് ഉപ്പറാണ്. സർവശ്രേഷ്ഠനമായതുകൊണ്ട് ചോത്തമഃ ഉത്തമഃ, ഉത്തമനായതുകൊണ്ട് ലോകരും അതോസ്മി ലോകേ വേദേച്ച, ലോകവും വേദവുമെല്ലാം എന്നെ പുരുഷോത്തമ എന്ന് പറഞ്ഞ് പുകഴ്ത്തുന്നു. ഭഗവാൻ തന്നെ സ്വയം ഹാപ്പി ആകുന്നു, പ്രൗഡ് ആകുന്നു. എന്നെ എല്ലാവരും പുരുഷോത്തമ എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ടാണ്? ഞാൻ ഇതിനൊക്കെ അതീതനായതുകൊണ്ട് എന്ന് പറഞ്ഞ് സ്വയം പ്രൗഡ് ആകുന്നു. അപ്പം യസ്മാക്ഷരം അതീതോഹം,
ക്ഷരത്തിനും അക്ഷരത്തിനും അതീതനായി അഹം ഞാൻ അക്ഷരാദപി ചോത്തമഹ ഉത്തമനാണ് ഞാൻ അതോസ്മി ലോകേ വേദേച്ച അതുകൊണ്ട് തന്നെ ലോകവും വേദങ്ങളും എല്ലാം എന്നെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. ബ്രഹ്മാവ് എന്താ പറഞ്ഞത്? ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാൻ ആദിരാധർ ഗോവിന്ദ് സർവകാരണ കാരണം. ബ്രഹ്മസംഹിത തുടങ്ങുന്നത് തന്നെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാണ്, പരമേശ്വര കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇത് ഭഗവാന്റെ ആ ഒരു പവർഫുൾ ആയിട്ടുള്ള രൂപം എന്ന് പറയുന്നത്. എന്ത് തന്നെ ചെയ്യുമ്പോഴും നമ്മള് വനമാലി ഗതേശാർഗി ശംഖീ ചക്രീശ നന്ദകി എല്ലാ ആയുധങ്ങളുമുള്ള ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മളുടെ കാര്യങ്ങളിലേക്ക് കടക്കാൻ എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ ധ്യാനിക്കേണ്ടത് ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം. പക്ഷേ നമ്മൾ എന്തെങ്കിലും പെർട്ടിക്കുലർ ആയിട്ട് ഇപ്പൊ എന്തെങ്കിലും ജയിക്കാനുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു കോൺട്രാക്ട് കിട്ടാനുണ്ട്, അതല്ലെങ്കിൽ എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള മാറ്റർ നമുക്ക് സാധിക്കാനുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മള് വനമാലി ഗതേശാർഗി ശംഖീ ചക്രീശ നന്ദകി എല്ലാ ആയുധങ്ങളും കൊണ്ട് ഭഗവാനെ എന്നെ രക്ഷിക്കൂ, എനിക്ക് നേർവഴി കാണിച്ചു തരൂ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. സില്ലി ആയിട്ടുള്ള കാര്യമാണെങ്കിലും കൃഷ്ണാർപ്പണം ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. യോ മാമേവമ സമ്മൂഢോ ജാനാതി പുരുഷോത്തമം, ആരാണോ എന്നെ പുരുഷോത്തമനായി അറിയുന്നത്, സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത, അവര് എല്ലാ തരത്തിലും എന്നെ സേവിച്ചു കഴിഞ്ഞു. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന നിസ്സംശയം അറിയുന്നവർ എന്നെ എല്ലാം അറിയുന്നവരാണ്. യോ മാം ഏവമ സമ്മൂഢോ, ആരാണോ എന്നെ നന്നായിട്ട് മനസ്സിലാക്കുന്നത്, അസമ്മൂഢനായിട്ട് ജാനാതി പുരുഷോത്തമം സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത, അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. നമ്മുടെ ആചാര്യന്മാരൊക്കെ ഏത് നേരവും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരുന്നു. എന്തെല്ലാം ജോലി ചെയ്യുമ്പോഴും അവര് ജപിച്ചുകൊണ്ടിരുന്നു. 16 റൗണ്ട്സ് അല്ലെങ്കിൽ അതിനേക്കാളും എത്രയോ കൂടുതൽ റൗണ്ട്സ് ചെയ്യാതെ അവര് ഭക്ഷണം പോലും കഴിക്കില്ലായിരുന്നു. നമ്മൾ കേട്ടതാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവും അസോസിയേറ്റ്സും 3 lakhs ടൈംസ് ആണ് ജപിക്കുക, എന്നിട്ടാണ് അവര് ഭക്ഷണം കഴിക്കുക. അതാണ് അവരുടെ നിഷ്ഠ എന്ന് പറയുന്നത്. യോ മാമേവ സമ്മൂഢോ ജാനാതി പുരുഷോത്തമം, പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് ഒഴിയാം, ബാധയിൽ നിന്ന് ഒഴിയാം. ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കുകയില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്ന് തന്നെയാണ്. ഭഗവന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുത സേവനം നടത്തുന്നത്. ബുദ്ധിമാനും വിശുദ്ധവനും ആവാനായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭക്തി സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ട്യാ ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ വയ്യ. വലിയ ഫിലോസഫറാണ്, വലിയ ഡോക്ടറാണ്, അതല്ലെങ്കിൽ വലിയ സയന്റിസ്റ്റ് ആണ് എന്ന് പറഞ്ഞാലും ഭഗവാനെ ഇത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, ഭഗവാൻ ഉണ്ട് എന്നുള്ളത് അംഗീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും അയാളെ നമുക്ക് അങ്ങനെയുള്ള ഒരു സ്കോളർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സുദാമാവിന്റെ സ്റ്റോറി നമ്മൾ ഇതിനു മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. സുദാമാവിന്റെ ഭക്തി എന്ന് പറയുന്നതിന്റെ മാക്സിമം എന്ന് പറയുന്നതാണ്. സുദാമാവൊക്കെ മാത്രമല്ല ഫ്രണ്ട്ഷിപ്പിന്റെ ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. രാമമ്മയുടെ സ്റ്റോറിയൊക്കെ നമ്മൾ പറഞ്ഞതാണ് ഇതിനു മുൻപ്. സുദാമാവിന്റെ ആ ദാരിദ്ര്യം എന്ന് പറയുന്നത് ഭഗവാൻ എന്തുമാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് വന്ന് കാണാൻ വേണ്ടിയിട്ട് ഭഗവാൻ വെയിറ്റ് ചെയ്തു. ലാസ്റ്റ് മൊമെന്റില് സുദാമാവ് വന്നതിന് ശേഷം ഭഗവാൻ എന്താ ചെയ്തത്? വാരി കോരിയാണ് സുദാമാവിന് ഇത് കൊടുത്തത്. ജസ്റ്റ് ഭഗവാനെ സമീപിക്കുക, ഭഗവാനെ സറണ്ടർ ചെയ്യുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇന്നത്തെ ലെസൺ ഇതായിരുന്നു. 15th ലെസൺ കുറച്ച് സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ്. പക്ഷെ മാക്സിമം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. മനസ്സിലായിട്ടുണ്ടെങ്കിൽ ചോദിക്കുക, അതല്ലെങ്കിൽ ഗ്രൂപ്പിൽ ചോദിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പേഴ്സണൽ ആയിട്ട് ചോദിക്കുക. ഓക്കെ. ഹരേ കൃഷ്ണ മനസ്സിലായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.
Hare Krishna. Okay, doubts on the voice of it, and doubts on the Sotia. Namanishta as Prabhu compulsory to Paramita and then doubts and do on the Chodika. Okay. Doubts on the name and join the person. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, everybody. Hare Krishna. Mataji. Hare Krishna. Hare Hari Krishna. Bol. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Okay, off Yane. Thank you, Mataji. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna.